ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശ്രീ മാതാജി. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 14ാമത്തെ ദിവസമാണെന്ന്. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശപാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകദാദാമതായ നഗരഗ്രാമധാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം 14 18 ദിവസത്തെ അതില് 14ാമത്തെ അധ്യായം. 18 അധ്യായങ്ങളാണ് അല്ലേ ഉള്ളത് ഭഗവത്ഗീതയിലെ. 14ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പോ കഴിഞ്ഞ അധ്യായത്തില് അർജുനൻ ഭഗവാനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു അല്ലെ. എന്തൊക്കെയാണ് ചോദിച്ചത്? ക്ഷേത്രം എന്ന് പറഞ്ഞ എന്താണ്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അതുപോലെ തന്നെ ജ്ഞാനം എന്താണ്? ജ്ഞേയം എന്താണ്? ജ്ഞാനഗമ്യം എന്താണ് എന്നുള്ളതൊക്കെ ചോദിച്ചു. അതിനുള്ള ഉത്തരം എന്താണ് ഭഗവാൻ പറഞ്ഞത്? ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരമാണ്. അതുപോലെ എന്താണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്? ആ ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ. അതായത് ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു അല്ലെ. അതോടൊപ്പം പിന്നെ ഒരു ക്ഷേത്രജ്ഞൻ കൂടി ഉള്ളത് ആരാണ്? നമ്മുടെ ഹൃദയത്തില് ഈ ജീവാത്മാവിനോടൊപ്പം ഭഗവാന്റെ സ്വരൂപമായിട്ടുള്ള പരമാത്മാ സ്വരൂപത്തില് ഭഗവാനുണ്ട്. ക്ഷീരോദകസായ വിഷ്ണുവിന്റെ ആണ് ഓരോരുത്തരുടെ ഹൃദയത്തിലും ഈ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. അപ്പോ ആ പരമാത്മാവുണ്ട്. ആ പരമാത്മാവിനും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പരമാത്മാവിന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം അല്ലെ ഈ ഭൗതിക ലോകത്തിലുള്ളത്. കാരണം ഓരോരുത്തരുടെ ശരീരത്തിലും പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. അതുകൊണ്ട് പക്ഷെ ജീവാത്മാവിന് ആരുടെ ശരീരത്തിലാണോ ഇരിക്കുന്നത് അയാളെ പറ്റി മാത്രമാണ് അറിവുള്ളത്. പക്ഷെ രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരം എന്ന് പറയുന്ന ക്ഷേത്രമാണെങ്കിൽ ആ പരമാത്മാ രൂപത്തിലുള്ള ആ ക്ഷേത്രജ്ഞനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രകൃതിയെ നമ്മൾക്ക് എടുക്കാം അല്ലെ ക്ഷേത്രമായിട്ട്. കാരണം എല്ലാ ശരീരങ്ങളെയും കുറിച്ച് ആ പരമാത്മാവിനെ അറിയാം. അതുകൊണ്ട് അങ്ങനെ പറയാം എന്ന് പറഞ്ഞു. ഇനി ഞാനെന്ന് പറയുന്നത് എന്താണ്? നമ്മള് എന്തിനെ കുറിച്ചാണോ എന്താണ് നമ്മൾ അറിയേണ്ടത്? ഭഗവാന് നമ്മൾ തമ്മിലുള്ള ബന്ധമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് നമ്മളെ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് നമ്മൾക്ക് അറിയേണ്ടത്? ആ ഭഗവാനിലേക്ക് നമ്മൾക്ക് എങ്ങനെ എത്താം? അൾട്ടിമേറ്റ് ആയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് ഭക്തിയുത സേവനങ്ങളാണ് അല്ലെ. അതാണ് ഒബ്ജക്റ്റ് ഓഫ് എന്നാണ് പറയുന്നത്. അപ്പൊ ആരെ കുറിച്ച് അറിയുമ്പോഴാണ് നമ്മൾക്ക് ആ വിവരം, ആരെ കുറിച്ചുള്ള വിവരമാണ് നമ്മൾക്ക് ഉണ്ടാക്കേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള വിവരമാണ്. അപ്പൊ അതുപോലെ തന്നെ ജ്ഞാനഗമ്യം, എവിടേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം അല്ലെ. അപ്പൊ എല്ലാം പരമപുരുഷൻ എന്നുള്ളതാണ് ആൻസർ. അപ്പൊ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജ്ഞാനെന്ന് പറഞ്ഞാലും ജ്ഞേയെന്ന് പറഞ്ഞാലും ജ്ഞാനഗമ്യം എന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത്. അപ്പൊ അതോടൊപ്പം നമ്മൾ 24 മൂലകങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഒരു ശരീരം ഉണ്ടായിട്ടുള്ളത് 24 മൂലകങ്ങളെ കൊണ്ടാണ്. അത് പഞ്ചഭൂതങ്ങളാണ്. പിന്നെ എന്താണ്? 3 അത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ളത് വരും. അതിനുശേഷം എന്താണ് വരുന്നത്? ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ,
പിന്നെന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് ക്ഷയിഭവിക്കുന്നത്, അതായത് കാഴ്ച, കേൾവി അങ്ങനെ വരുന്നത്, അങ്ങനെ വരും, അത് വരും. അതിനുശേഷം എന്താണ് വരുന്നത്? അവ്യക്തത എന്ന് പറഞ്ഞു. അതാണ് 3 പ്രകൃതി ഗുണങ്ങൾ. ഇതോടൊപ്പം ചേരുന്നതാണ്. ഇതെല്ലാം ചേർന്നിട്ട് ഉള്ള 24 മൂലകങ്ങൾ കൊണ്ടാണ് ഈ ക്ഷേത്രത്തെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളോട് പറഞ്ഞു, അല്ലെ? നമ്മുടെ ശരീരത്തെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ അവ്യക്തത എന്ന് പറയുന്നതാണ് ഈ 3 പ്രകൃതി ഗുണങ്ങൾ. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? സത്വം, രജസ്, തമോ ഗുണങ്ങളാണ്. അപ്പൊ ഈ സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം എന്നുള്ളത് പറയുന്നത് ഈ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് ഓരോരുത്തരുടെയും സ്വഭാവ രൂപീകരണം എങ്ങനെ നടക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കുറച്ചും കൂടി ഡീപ്പായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ പറഞ്ഞ ഈ ഭൗതിക ലോകത്ത് വരുമ്പോഴേ തന്നെ ഓരോ ജീവാത്മാവിന്റെ ശാശ്വതമായ സ്വരൂപം എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപമാണ്, ഭഗവാന്റെ അതേ സ്വരൂപമാണ്. എന്നാൽ ഗുണത്തിലാണ്, അത് അളവിലല്ല. ഗുണത്തിൽ എന്ന് പറഞ്ഞാൽ മൈന്യൂട്ട്, അണു ആത്മാ എന്നാണ് പറയുക ഒരു ജീവാത്മാവിനെ. പക്ഷെ ഭഗവാന്റെ ഇതിനെ പരമാത്മാവ് എന്ന് പറയുമ്പോൾ അത് വിഭു ആത്മാവാണ്. അപ്പോ ഒരു സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളവും ആ സമുദ്രവും തമ്മിൽ കമ്പയർ ചെയ്യുന്ന പോലെയാണ് ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ആ ശാശ്വത സ്വരൂപം മാറിയിട്ട് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജനിച്ചു വീഴുമ്പോ തന്നെ എന്തുണ്ടാവുന്നു? ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് അടിമയാകുന്നു. ഓരോരുത്തരും, ഓരോ ജീവഗണങ്ങളും, മനുഷ്യർ മാത്രമല്ല. അപ്പൊ ആ പ്രകൃതി ഗുണങ്ങളെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തില് പറയാൻ പോകുന്നത്. ശ്രീ ഭഗവാനുവാച പരം ഭൂയാ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? അപ്പൊ ഈ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുണ്ട്. കാരണം അവർക്ക് ഏത് ഭൗതികാഗ്രഹങ്ങളും ഇല്ല. അവര് 3 ഈ പ്രകൃതി ഗുണങ്ങൾക്കും അതീതരാണ്. അവരെങ്ങനെയാണ് ആ ലെവലിലെത്തിയത്? നമ്മൾ നാരദ മഹർഷിയെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ ഇതിനു മുമ്പ്. ഒരു 5 വയസ്സുള്ള ഒരു കുട്ടിക്കാണ് എന്താണ് ധർമ്മജ്ഞാനം കിട്ടിയത്. ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്? അവിടെ ഇത് ചാതുർമാസ്യത്തിൽ വന്ന് സേവനം ചെയ്യാനെത്തിയ ആ ഋഷിവര്യന്മാരിൽ നിന്നാണ്, മഹാഭാഗവതരിൽ നിന്നാണ് എന്താണ് അവരുടെ റെമനൻസ്, അതായത് ഉച്ഛിഷ്ടമാണ് ഭക്ഷിച്ചിരുന്നത് അല്ലെ. അതുപോലെ അവർ പറയുന്ന ആ സത്കഥാ കീർത്തനങ്ങളെല്ലാം നാരദർ കേട്ടിരുന്നു ആ വയസ്സിൽ. അങ്ങനെയാണ് എന്താണ് ഭഗവാനോടുള്ള ഒരു ആഭിമുഖ്യം വന്നിട്ട് തപസ് ചെയ്യാൻ പോകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ആ 5 വയസ്സിൽ തന്നെ എന്തായി നാരദര്? അവർ ഈ 3 ഗുണങ്ങൾക്ക് മേലെ പോയി. അതിനുശേഷം തപസ് ചെയ്താണ് നാരദർ ഇപ്പൊ കാണുന്ന രൂപത്തിൽ നമ്മൾ കാണുന്നത്, അടുത്ത ജന്മത്തില്. എന്നിട്ട് ഭഗവാൻ വന്ന് ദർശനം കൊടുത്തു അല്ലെ. ഒരു വിശുദ്ധ സത്വത്തിന് മേലെയാണ്, അതായത് ശുദ്ധ സത്വത്തിന് എന്ന് പറയുന്നത് ഈ സത്വഗുണത്തിന് മേലെയാണ്. അപ്പൊ ആ ഗുണത്തിലുള്ള ഒരാളാണ് ഇപ്പൊ നാരദര്. അപ്പൊ നാരദര് നമ്മൾക്കറിയാം, ഒരുപാട് പേർക്ക് ജ്ഞാനോപദേശം ചെയ്തിട്ടുണ്ട് അല്ലേ നാരദര്. അപ്പൊ ഒരു എന്താണ് സർവൻ ലേഡിയുടെ മകനായിട്ട് ജനിച്ച്, അത് ഉന്നത കുലമല്ല, നീചകുലമാണ്, അങ്ങനത്തെ ഒരു കുലത്തിൽ ജനിച്ച് ഒന്നുമല്ലാതിരുന്ന ഒരു നാരദര് ഏത് ലെവലിലെത്തി? വിശുദ്ധ സത്വം എന്ന് പറയുന്ന അതായത് 3 ത്രിഗുണങ്ങൾക്ക് മേലെ പോയി ഉത്തമ ഭക്തനായിട്ട് തീർന്നു അല്ലെ. അപ്പൊ എങ്ങനെയാണ് അത് സാധിച്ചത്? എങ്ങനെയാണ് 3 ഗുണങ്ങൾക്ക് മേലെ പോകേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് സർവോത്കൃഷ്ടമായ പരമജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ദക്ഷനെയാണ് കാണിക്കുന്നത്. ദക്ഷൻ വന്നിട്ട് അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോ ആ സമയത്താണ് ദക്ഷൻ ഉണ്ടാകുന്നത്, ബ്രഹ്മാവിൽ നിന്ന് വരുന്നു. അപ്പൊ ഈ ദക്ഷന് വന്നു കഴിഞ്ഞിട്ട് 10,000 കുട്ടികൾ ഉണ്ടാവാണ്, ആൺകുട്ടികളാണ്. അപ്പൊ എന്താണ് ബ്രഹ്മാവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം? സൃഷ്ടി നടത്തണം എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് ഓരോരുത്തരെയായിട്ട് സൃഷ്ടിക്കുന്നത്. അപ്പോ ആ സൃഷ്ടിയുടെ ഫലമായിട്ട് എന്തുണ്ടാവുന്നു? ഒരുപാട് ഇപ്പൊ രുദ്രനും എല്ലാം, ശിവന്റെ വേറെ രൂപമായിട്ടുള്ള രുദ്രനൊക്കെ വരുന്നത് ആ ബ്രഹ്മാവിൽ നിന്നാണ്. അപ്പം അവരെന്തിനാണ് സൃഷ്ടിച്ചത്? അടുത്ത ഒരു ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്താ ഉണ്ടാവുന്നത്? നാരദർ വന്നിട്ട് ധർമ്മോപദേശം ചെയ്തിട്ട് ഈ 10,000 പേരും
ബ്രഹ്മചാരികളായിട്ട് മാറുകയാണ്, ഉത്തമ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറുകയാണ്. അവർക്ക് ലൗകിക ജീവിതത്തിനോട് താല്പര്യമില്ലാതെ ബ്രഹ്മചാരികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ദക്ഷൻ വീണ്ടും 10,000 കുട്ടികളെ ഉത്പാദിപ്പിക്കും. അപ്പൊ വീണ്ടും ആ 10,000 കുട്ടികൾക്ക് നാരദർ എന്ത് ചെയ്യും? ജ്ഞാനോപദേശം ചെയ്യും. അവരും ഇതുപോലെ തന്നെ ശുദ്ധഭക്തന്മാരായിട്ട് മാറും, ബ്രഹ്മചാരികളായിട്ട് മാറും. അപ്പോ ഇതിൽ എന്താണ് പറയുന്നത്? അപ്പൊ എന്താവുക? ദക്ഷന് ഒരുപാട് ദേഷ്യം വരികയാണ്. എന്നിട്ടാണ് ഇത്രേ നാരദരെ ശപിച്ചത്. എന്താ എന്ത് പറഞ്ഞിട്ട്? ഈ ലോകം മുഴുവൻ ഒരു സ്ഥിര സ്ഥാനം നിനക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ ആ സ്ഥിര സ്ഥാനമില്ലാണ്ട് നീ ഈ ലോകം മുഴുവൻ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ നാരദർ നമ്മളെപ്പോഴും പറയും അല്ലെ, നാരദർക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു സ്ഥിര വാസസ്ഥാനം ഇല്ല എന്നുള്ളത് പറയും. അപ്പൊ ഈ ഒരു ശാപം കൊണ്ടാണ് ഇത്രേ അങ്ങനെ ഉണ്ടായത്. പക്ഷേ നാരദർ അതിനെ എങ്ങനെയാണ് കാണുന്നത്? നാരദർ എന്താ പറയുന്നത്? അതൊരു അനുഗ്രഹമായിട്ടാണ്, നന്ദി പറയാണ് കൃഷ്ണന്. കാരണം അതുകൊണ്ട് ഏത് ലോകത്ത് വേണമെങ്കിലും എപ്പോഴെങ്കിലും എപ്പോ വേണമെങ്കിൽ പോയി കഴിഞ്ഞിട്ട് ആരെയൊക്കെയാണോ ഭക്തരാക്കേണ്ടത് ആ ഒരു സേവനമാണ് നാരദർ ചെയ്യുന്നത്. എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് എല്ലാ ലോകങ്ങളും എല്ലാം നടക്കുകയാണ് അല്ലെ നാരദര്. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ ഏതൊരു അവസ്ഥയെയും എന്താണ് സന്തോഷത്തോടു കൂടിയിട്ടാണ് സ്വീകരിക്കുന്നത്. അത് ഭഗവത് സേവനത്തിനുള്ള ഒരു അവസരമായിട്ടാണ് അവർ കാണുന്നത് എന്ന് മനസ്സിലാക്കണം. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഹ സർഗേ ഭീനോപചായന്തേ പ്രളയേന വ്യതിന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് എന്നതുകൊണ്ട്. അപ്പോ എന്താ പറയുന്നത്? ഈ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മള് ഇന്നലെ പറഞ്ഞു അല്ലെ, ശിക്ഷാക്ഷരത്തിലെ അവസാനത്തെ ശ്ലോകം, ആശ്രീക്ഷ്യവാം പാദരതാം പിനിഷ്ടുവാം. ഭഗവാൻ എന്നെ ഏത് അവസ്ഥയിൽ വെച്ചാലും എനിക്ക് സന്തോഷമാണ്. അത് സ്വർഗലോകത്തിൽ കൊണ്ടുപോയി വെച്ചാലും ഓക്കെ, ഗോലോക വൃന്ദാവനത്തിൽ കൊണ്ടുപോയി വെച്ചാലും ഓക്കെ, സന്തോഷമാണ്. ഭഗവാന്റെ അടുത്താണല്ലോ. അതല്ല, ഇനി ചവിട്ടി താഴ്ത്തി പാതാള ലോകത്തിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാലും എനിക്ക് സന്തോഷമാണ്. പക്ഷെ എന്താണ് വേണ്ടത്? എങ്ങനെയാണെങ്കിൽ ഞാൻ സന്തോഷിക്കും? ഭഗവാന്റെ തിരുനാമങ്ങൾ എപ്പോഴും ജപിക്കാനുള്ള ഒരനുഗ്രഹം എനിക്ക് ഉണ്ടാവണം, എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടാവണം. അതാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ആ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്താണ് അവരത്? ഭഗവാന്റെ പ്രീതിയാണ് എന്റെ പ്രീതി എന്നുള്ളതില്ല ആ ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയുന്ന പറയുന്നത്. അതീന്ദ്രിയ ഭാവം എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് സുഖങ്ങളുമില്ല ദുഃഖങ്ങളുമില്ല, ഏത് അവസ്ഥകളെയും തുല്യമാണ് അല്ലെ. അപ്പൊ കല്ലും മണ്ണും സ്വർണ്ണം ഒക്കെ ഒരുപോലെയാണ് അവർക്ക്. അപ്പൊ അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല. അപ്പൊ സൃഷ്ടികാലത്ത് ഒരാൾ ജനിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന് കാരണം? ഭഗവത് ധാമത്തിൽ പോവുക. ജനനം മരണവും ഇല്ലാത്ത സ്ഥലം ഏതാണ്? ഭഗവാന്റെ ധാമാണ് അല്ലെ. അവർ ഭഗവത് ധാമത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ പ്രളയകാലത്ത് ആകുലചിത്തനാവുകയില്ല. അതുപോലെ തന്നെ അഥവാ ജനിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു അവസ്ഥയിൽ എത്തി, നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മള് ഇവിടെ നമ്മുടെ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ മനസ്സിൽ ദർശിക്കാനുള്ള അവസ്ഥ വരെ നമ്മൾക്ക് എത്തിക്കാൻ പറ്റും. പ്രേമാവസ്ഥയിൽ വരെ എത്തും എന്ന് പറഞ്ഞു. ഒരു ശുദ്ധഭക്തൻ സാധിക്കും എന്ന് പറഞ്ഞു അല്ലെ ഇതിനു മുമ്പത്തെ അധ്യായത്തില്. അപ്പൊ അങ്ങനത്തെ ഒരാള് പ്രളയകാലത്ത് എന്തിനാണ് ആകുലചിത്തനാവുന്നത്? കാരണം പ്രളയം വന്നു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് ആ ഒരു വിചാരമാണ്. എല്ലാം ഭഗവാനെ സമർപ്പിക്കുകയാണ് അവര്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പ്രളയവും വ്യത്യാസമില്ല. സൃഷ്ടികാലത്ത് എന്താണ് ഭഗവദ്ധാമത്തിലിരിക്കുന്ന ഒരാൾക്ക് രണ്ടാമത് സൃഷ്ടിയില്ല അല്ലെ. അപ്പൊ ഏതൊരവസ്ഥയും അവർക്ക് തുല്യരാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നോക്കൂ, ശ്രീരാമന്റെ പട്ടാഭിഷേകമാണ് കാണിക്കുന്നത്. അപ്പൊ ശ്രീരാമദേവൻ ഭഗവാന്റെ അവതാരമായിട്ട് വന്നതാണ് അല്ലെ. അപ്പോ ഭഗവാൻ തന്നെയാണ് ശ്രീരാമദേവനായിട്ട് വരുന്നത്. അപ്പൊ ശ്രീരാമദേവന് പട്ടാഭിഷേക സമയത്ത് എന്താ നടന്നത്? പറഞ്ഞു ദശരഥൻ എന്ത് പറഞ്ഞു? അതായത് കൈകേയിയുടെ ഇത് കാരണം കൊണ്ട് വനവാസത്തിന് പോകാൻ പറയുകയാണ് അല്ലെ. അപ്പോ എന്തെങ്കിലും ആ പട്ടാഭിഷേകത്തിന് ഇരിക്കുന്ന അതേ സന്തോഷത്തോടു കൂടിയാണ് അച്ഛന്റെ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് വനത്തിലേക്ക് പോകുന്നത് ശ്രീരാമൻ. അത് നഗ്നപാതകനായിട്ട് എല്ലാ എന്താണ് ഒരു രാജകീയ വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഒരു സന്യാസി വര്യന്റെ ആ ഒരു രീതിയിലാണ് എല്ലാം ഉപേക്ഷിച്ച് ഒരു ഭിക്ഷാന്തേഹിയായിട്ടാണ് അവർ പോണത് അല്ലെ, ആ വനവാസത്തിന് പോകുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർക്ക് അപ്പോഴും ശ്രീരാമദേവന്റെ മുഖത്ത് ഒരു സങ്കടം ഉണ്ടായിട്ടില്ല. അത്രയും സന്തോഷത്തോടു കൂടിയിട്ടാണ് പിതാവിന്റെ ആജ്ഞ പാലിക്കുന്നത്. ഞാൻ പോകാം അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട്. അത് എങ്ങനെയാണ് അവർക്ക് സാധിക്കുന്നത്?
അവര് എന്താണ് ആ ജ്ഞാനമുള്ളത് കൊണ്ട്. ഇപ്പൊ ഭഗവാൻ ആണ് വന്നിട്ടുള്ളത്, അത് ഓക്കെയാണ്. പക്ഷെ എന്നാലും ആ ഒരു രൂപത്തിൽ വരുമ്പോ ഒരു രാജാവിന്റെ രൂപത്തിലാണ് ശ്രീരാമദേവൻ വരുന്നത് അല്ലെ. അപ്പൊ ആ രൂപത്തിൽ വരുമ്പോ ഒരു രാജാവിന്റെ ഭാവത്തിലാണ് അവര് എല്ലാ ആക്ഷനും ചെയ്യുന്നത്. ഇപ്പൊ നോക്കൂ, ഒരു ഗോപകുമാരനായപ്പോ ഒരു ഗോപകുമാരനായിട്ടാണ് കൃഷ്ണൻ ഉണ്ടായിരുന്നത് അല്ലെ വൃന്ദാവനത്തില്. അത് കഴിഞ്ഞ് ദ്വാരകയില് എത്തിയപ്പോഴോ ഒരു രാജാവായിട്ട് മാറി. അപ്പൊ അവിടുത്തെ രീതികളിലാണ് ഭഗവാൻ ഉള്ളത്. അപ്പൊ ഏത് സന്ദർഭങ്ങളിലാണെന്നുണ്ടെങ്കിലും ഭഗവാൻ അതിനുമായിട്ട് ഇഴുകി ചേർന്ന് നമ്മൾക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇതിനോട് എന്ത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും അതിൽ സന്തോഷിക്കുക, അതിൽ ഓവറായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടാവാതിരിക്കുക. ഇപ്പൊ ഞാൻ രാജാവാവണമെന്ന് വിചാരിച്ചെന്നുണ്ടെങ്കിൽ അപ്പൊ ദുഃഖിച്ചിട്ടുണ്ടാവണം അല്ലെ ഭഗവാൻ ശ്രീരാമദേവൻ. പക്ഷെ ഇല്ല, അങ്ങനെയല്ലല്ലോ നമ്മൾ കാണുന്നത്. സർവയോനിഷു കൗന്തേയ മൂർത്തയാ സംഭവന്തിയാഹ താസാം ബ്രഹ്മമഹദ്യോനി അഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങളെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയെന്ന് അറിയണം. സർവയോനിഷു കൗന്തേയ, ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങളെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അല്ലയോ കുന്തിപുത്ര, അർജുന, എന്താ പറയുന്നത്? ഇപ്പോ ഈ ജീവിവർഗങ്ങളെല്ലാം ഇവിടെ നിനക്ക് ഒരുപാട് തരത്തിലുള്ള ജീവിവർഗങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ ഈ ഭൗതിക ലോകത്തില്. ഈ ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കാൻ അവസരം കൊടുത്തത് ഞാനാണ്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഈ ഭൗതിക ലോകത്ത് നമ്മൾക്ക് ജനിക്കാനാവില്ല. അവയുടെ ബീജപ്രദാതാവായ പിതാവും, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളുടെ ഉള്ളിൽ ഭക്തി എപ്പോഴാ വരുന്നത്? ഒരു ബീജം, ഭക്തിയുടെ ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ എന്നുള്ളതാണ്. അപ്പൊ ഒരു വിത്തിൽ കൂടെയാണ് ഒരു സൃഷ്ടി നടക്കുന്നത് അല്ലെ. അപ്പൊ ഭക്തിയുടെ സൃഷ്ടി നടക്കുന്നത് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ആ ഭക്തി ലതാ ബീജം എന്നുള്ളത്. നമ്മുടെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒരു ആഗ്രഹം വരികയാണ്. അതാണ് ആ ബീജം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്ന ബീജം എന്താണ്? അപ്പോ ഏതൊരു സൃഷ്ടിക്കും പിന്നിൽ ഒരു വിത്തുണ്ട്. ഒരു വിത്തിൽ നിന്നാണ് ഒരു സൃഷ്ടി നടക്കുള്ളൂ. ആ വിത്ത് ഉണ്ടാക്കിയത് ഞാനാണ്, അതാണ് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും പിതാവ് അപ്പ ആരാണ്? ഭഗവാനാണ് അല്ലേ. അപ്പൊ അത് നീ അറിയണം എന്ന് പറയാണ് ഇവിടെ. ഇപ്പൊ നോക്കൂ, താമരയിൽ നിന്ന് ആ ബ്രഹ്മാവിന്റെ സൃഷ്ടി നടക്കുന്നത് എങ്ങനെയാണ് ശരിക്കും? അപ്പോ ബ്രഹ്മാവ് ഗർഭോദകസായി വിഷ്ണു നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലെ. അപ്പൊ ഗർഭോദകസായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ആ താമര വരുന്നത്. ആ താമരയുടെ തണ്ട് ആണ് 14 ലോകങ്ങൾ. നമ്മൾ പറഞ്ഞു അല്ലെ, ഇതിനു മുമ്പ് പഠിച്ചു. നമ്മൾ ഗോലോക ചാറ്റിന്റെ ഇതിൽ വന്നപ്പോ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ അതിൽ നമ്മള് അതിന്റെ ഇടയിലുള്ള ലോകത്താണ് ഭൂർലോകം എന്ന് പറയുന്നത്. ഭൂർലോകത്തിലാണ്. അതിന് മേലെ ഹയർ പ്ലാനറ്റ്സ് ആണ്, സ്വർഗലോകങ്ങളാണ്. താഴെ പാതാള ലോകങ്ങളാണ്. അപ്പോ ഈ ഏറ്റവും മേലെയാണ് ഈ ബ്രഹ്മാവ് ഇരിക്കുന്നത്. ആ താമര എന്ന് പറയുന്നതാണ് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ലോകം എന്ന് പറയുന്നത് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകമാണ് കേട്ടോ. ഇത് ക്വസ്റ്റ്യൻ ആൻസറിൽ വരുന്നതാണ്. അപ്പോ അങ്ങനെ ആ ബ്രഹ്മാവ് ജനിച്ചു കഴിഞ്ഞു. ബ്രഹ്മാവ് പിറവി വന്നു. അപ്പൊ അത് ഞാൻ നോക്കുമ്പോ എന്താണ്, ബ്രഹ്മാവ് ചുറ്റും നോക്കുമ്പോൾ ഫുൾ ഇരുട്ടാണ്, ഒന്നുമില്ല അവിടെ. അപ്പൊ നമ്മൾ ഗർഭോദകസായി വിഷ്ണുവിന്റെ വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. കാരണോദകസായി വിഷ്ണുവിൽ നിന്നാണ് ഗർഭോദകസായി വിഷ്ണു വന്നത്. അപ്പൊ ഗർഭോദകസായി വിഷ്ണു ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോ അവിടെ ഫുള്ളി ഇരുട്ടായിരുന്നു നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മാവ് എന്താ കാണുന്നത്? ആകെ മൊത്തം ഇരുട്ടാണ് കാണുന്നത്, വേറെ ഒന്നും കാണാനില്ല. എന്നിട്ട് ഇങ്ങനെ കണ്ണു വെച്ച് ആരുമില്ലേ ഇവിടെ, ഒറ്റയ്ക്കാണോ എന്നുള്ളൊരു തോന്നൽ വരികയാണ്. അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ താമരത്തണ്ടിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മേലേക്ക് പോയി നോക്കണം, എവിടെയെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും ഗ്രഹങ്ങളോടോ നോക്കാണ്. ഒന്നും കാണാനില്ല. തിരിച്ചും വന്ന് നോക്കും, ഒന്നും കാണാനില്ല. ഇങ്ങനെ കുറേ തവണ ഇത് റിപ്പീറ്റ് ആവും. അപ്പോഴാണ് ഭഗവാന്റെ ഇത് വരുന്നത്, ഒരു അശരീരിമാരി ബ്രഹ്മാവിനെ കേൾക്കുന്നത്, തപ എന്ന് കേൾക്കുന്നത്. അപ്പൊ തപസ് ചെയ്യൂ ബ്രഹ്മാവേ എന്നുള്ളത് ഒരു ഉള്ളിൽ നിന്ന് വരികയാണ് ആ ഒരു ഇത്. അപ്പൊ എന്നിട്ട് ബ്രഹ്മാവ് തപസ് ചെയ്യാണ്. അത് അങ്ങനെ തപസ് ചെയ്തതിനു ശേഷമാണ് ഭഗവാൻ വേദജ്ഞാനം കൊടുക്കുന്നത്. സൃഷ്ടി നടത്താനുള്ളത് എങ്ങനെയാണ് എന്നുള്ളത് ഉള്ള ജ്ഞാനം ബ്രഹ്മാവിന് കൊടുക്കുന്നത്. അങ്ങനെയാണ് സൃഷ്ടികൾ വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മാവിന് ആ ബുദ്ധി കൊടുത്തതും ആ വിത്ത് കൊടുത്തതും സൃഷ്ടിയുടെ ആദ്യത്തെ ബീജം വരുന്നതും ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദ്യ പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദ്യ പിതാവ്. അപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ ഇത് തന്നെയാണ് അഹം ബീജപ്രദ എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ ഈ ശ്ലോകമാണ്
എന്താ ഭഗവാനാണ് എല്ലാ സൃഷ്ടികർത്താവ് എന്ന് പറയുന്ന ശ്ലോകം. ഇതും നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഉണ്ടാവാം കേട്ടോ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്ന് ഈ ശ്ലോകം പറയുന്നുണ്ട് അല്ലെ. ഇനി എന്താ പറയുന്നത്? ഭൗതികവും ആത്മീയവുമായ പ്രകൃതിയുടെ സംയോഗമാണ് ജീവസത്തകൾ. അത് നമ്മൾക്ക് അറിയാം അല്ലെ. ഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ സ്ഥൂല ശരീരം, നമ്മളുടെ മുകളിൽ നമ്മൾ കാണുന്ന ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതാണ് ഭൗതിക ശരീരം എന്ന് പറയുന്നത്. ആത്മീയ ശരീരം എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ജീവാത്മാവ് എങ്ങനെയാണ്? സച്ചിദാനന്ദ സ്വരൂപനാണ്. അത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല. ദണ്ഡൈനം ചിന്തന്തി ശസ്ത്രാണി, അതിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ കരിക്കാനോ ഒന്നും സാധ്യമല്ല എന്ന് പറയുന്നുണ്ട് അല്ലെ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ജീവസത്തകള് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾക്ക് നമ്മൾ എന്താ പറയുന്നത്? ചന്ദ്രനിലൊന്നും ആരും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ സ്ക്രിപ്റ്റേഴ്സ് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ചന്ദ്രലോകത്തിലായാലും സൂര്യലോകത്തിലെല്ലാം ജീവകണങ്ങളുണ്ട്. പക്ഷെ എന്താണ് വ്യത്യാസം? ഈ എന്താണ് അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു അമീബയോ ബാക്ടീരിയോ വൈറസോ ഒന്നും നമ്മൾ കാണാൻ സാധിക്കാത്തത് പോലെ ഈ ലോകങ്ങളിലുള്ള സൃഷ്ടികളെ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം നമ്മുടെ കാഴ്ചയ്ക്കും അപ്പുറമാണ് അവര്. ഇപ്പൊ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നില്ലാത്തത് കൊണ്ട് ഇവിടെ വൈറസ് ഇല്ല അല്ലെങ്കിൽ ബാക്ടീരിയ ഇല്ല നമുക്ക് പറയാനായിട്ട് സാധിക്കോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഇത്ര ഈ ചന്ദ്രലോകം സ്വർഗ്ഗലോകം. അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഉള്ള ഒരു എന്താണ് ശരീരപ്രകൃതിയാണ് അവർക്ക് ഉണ്ടാവുക. ഇവിടെ എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാണ്. അപ്പൊ നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് ഭാഗം എന്ന് പറയുന്നത് ജലം കൊണ്ടാണ് കാണുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ശരീരം ദഹിപ്പിക്കുമ്പോൾ എന്താണ് 50 കിലോ ഉള്ള ഒരാൾ 1 കിലോ ആയിട്ട് മാറുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ജലത്തിന്റെ അംശം നമ്മൾക്ക് കൂടുതലാണ്. അപ്പൊ പഞ്ചഭൂതങ്ങളുടെ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും ഓരോ എന്താണ് ഗ്രഹങ്ങളിലും. അപ്പൊ ചന്ദ്രനിലോ സൂര്യനിലോ ഉള്ള ആൾക്കാർക്ക് അതുമാരത്തെ ഒരു ശരീരപ്രകൃതി ഉണ്ടാവുക. അത് നമ്മളുടെ ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. കാരണം ഭൂമിയിലെ ജീവിക്കുന്നതിന് അനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ, അപ്പൊ ബ്രഹ്മലോകത്തായാലും എല്ലായിടത്തും എന്താണ് ജീവഗണങ്ങളുണ്ട്. ഭൂമിയുടെ ഉള്ളിലുണ്ട് അല്ലെ. അതുപോലെ വെള്ളത്തിലുണ്ട്, അഗ്നിയിലുണ്ട്. ഇപ്പൊ സമുദ്രത്തിന്റെ അടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം അല്ലെ, പലതരത്തിലുള്ള ജീവസത്തകളെയൊക്കെ നമുക്ക് കാണാം. അപ്പൊ ജീവസത്തകൾ ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കൂ, 84 ലക്ഷം ജീവിവർഗങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ അതിൽ മനുഷ്യരാണ് ഏറ്റവും മേലുള്ളത്. അത് 4 ലക്ഷത്തി സംതിങ് ആണ് വരിക. അത്രയും വെറൈറ്റി മനുഷ്യ ജന്മത്തിൽ തന്നെ അത്രയും വെറൈറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ എന്താ പറയുന്നത്? സത്വം രജസ്തമൈതി ഗുണാപ്രകൃതി സംഭവാക നിബധ്നന്തി മഹാഭാഗോ ദേഹേ ദേഹിന അവ്യയം. ഹേ മഹാഭാഗുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സത്വം. ഇനിയാണ് പറയുന്നത് നമ്മുടെ പ്രകൃതി ഗുണങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത്? സത്വം, രജസ്, തമസ്, അങ്ങനെ 3 ഗുണങ്ങളാണ് നമുക്കുള്ളത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഇതാണ്. അതാണ് അവ്യക്ത എന്ന് നമ്മൾ പറഞ്ഞില്ലേ, അവ്യക്തത പറഞ്ഞല്ലോ. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? സത്വം, രജസ്, തമസ് എന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണ് നടക്കുന്നത് എന്നാണ് ഇവിടെ പറയേണ്ടത്. അപ്പൊ എന്താന്ന് വെച്ചാല് നമ്മുടെ സൃഷ്ടി പറഞ്ഞു അല്ലെ, ഒരു അമ്മയുടെ ഗർഭത്തിൽ ഒരു കുട്ടി ഉണ്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് അതെന്താണ്, ആ കുട്ടി പുറത്ത് വന്ന് വലുതാവുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വളർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതേമാതിരി തന്നെ നിലനിൽക്കും അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്ടാവും? നമ്മളുടെ അവസ്ഥ മാറി നമ്മൾ വാർദ്ധക്യത്തിലേക്ക് മാറും. അവസാനം എന്താണ്ടാവുക? എന്താണ്, മരിക്കും. അപ്പൊ ഇങ്ങനെ പല ലെവലിൽ കൂടെയാണ് നമ്മുടെ ഭൗതിക ശരീരം മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് അറിയുന്ന കാര്യമാണ് അല്ലെ. കൗമാരം, യൗവനം, അങ്ങനെ പല അവസ്ഥകളുണ്ട് നമ്മൾക്ക്. അപ്പം അങ്ങനത്തെ ഒരാൾ, അപ്പൊ ഇവിടെ അമ്മയുടെ ഭ്രൂണത്തില് ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം മരിക്കുന്നു എന്നുള്ള ലെവലിൽ നമുക്ക് തുടങ്ങാം. അപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പറഞ്ഞു പുനർജന്മം ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആ പുനർജന്മം ഉണ്ടാവുന്നത് ഏതെങ്കിലും ഒരു ശരീരത്തില്, അല്ല ഏതെങ്കിലും ഒരു അമ്മയുടെ ഗർഭപാത്രം, അല്ലെങ്കിൽ മൃഗമാവട്ടെ അല്ലെങ്കിൽ മനുഷ്യനാവട്ടെ, ആരെങ്കിലും ആവട്ടെ, ആ ഗർഭപാത്രത്തില് ഈ കുട്ടി രൂപം എത്തുകയാണ്.
അപ്പൊ അടുത്ത സൃഷ്ടി, നമ്മളുടെ അടുത്ത ജന്മം നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അപ്പൊ നമ്മളുടെ ഈ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകൂലോ മരിക്കുമ്പോൾ. ആ പോകുമ്പോ തന്നെ നമ്മൾക്ക് ഇതിനു മുമ്പ് എത്ര കോടി ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടോ, എത്ര ലക്ഷം ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടോ, അതൊക്കെ നമ്മളുടെ മനസ്സിൽ ഓരോന്നായിട്ട് കടന്നു വരത്രേ. അപ്പൊ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളും ചിത്രകാര്യങ്ങളും ഒക്കെ നമ്മൾക്ക് ഓർമ്മ വരും. അപ്പൊ ഒരുപാട് പാപങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഭൗതിക ലോകത്തിൽ ഇപ്പൊ ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവതാമത്തിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ കാണുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുക നമ്മൾ എത്രത്തോളം അനുഭവിച്ചിരിക്കുന്നു, നമ്മൾ എത്ര പാപങ്ങളാണ് ചെയ്തിട്ടുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ ഭഗവാനോട് എത്ര വലിയ തെറ്റുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾക്ക് ബോധം വരും. അപ്പൊ ആ കുട്ടി ഗർഭത്തിലിരുന്നു കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ രണ്ടാമത്തെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഒരു അമ്മയുടെ ഗർഭത്തിൽ കുട്ടി ഇരിക്കുമ്പോൾ നമ്മൾ പൊക്കിൾക്കുടിയിൽ കൂടിയാണ് ഭക്ഷണം ലഭിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മളുടെ ഇതെന്ന് പറയുന്നത് എരിവ്, പുളി, ഉപ്പ് എല്ലാം ചേർന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ശുദ്ധ സാത്വിക ഫുഡ് കഴിക്കുന്ന ആരും ഇല്ല അല്ലെ. എരിവില്ലാമ ബ്ലാൻഡ്, എന്താ പറയാ, ഒരു വികാരമില്ലാത്ത മാതിരി ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലെ. കുറച്ച് എരിവെങ്കിലും വേണം അല്ലെ, കുറച്ച് പുളിയെങ്കിലും വേണം എന്നല്ലേ നമ്മൾ വിചാരിക്കുക. അപ്പൊ അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് ഈ ഗർഭസ്ഥയായിട്ടുള്ള അമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ എരിവ്, പുളി, ആസിഡിറ്റി എല്ലാം അടങ്ങുന്ന ഭക്ഷണമാണ് ഈ കുട്ടിക്ക് ചെല്ലുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ഈ ഗർഭപാത്രത്തില് എന്ന് പറയുന്നത്, അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാം അത് നമ്മളുടെ വയറിന്റെ ഒരു ഭാഗമായിട്ടാണല്ലേ ഇത് വരുന്നത്, യൂട്രസ് വരുന്നത്. അതിൽ ഈ എല്ലാ രസങ്ങളും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ലിക്വിഡിലാണ് ഈ കുട്ടി കിടക്കുന്നത്. അപ്പൊ ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ കയ്യിൽ തന്നെ കുറച്ച് എരിവ് കൂടി കഴിഞ്ഞാൽ കൈ നീറാൻ തുടങ്ങും അല്ലെ. പച്ചമുളക് നമ്മൾ എരിഞ്ഞിട്ട് അറിയാതെ ഇങ്ങനെ കണ്ണിന്റെ അവിടെ നിന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ ഒരു കുട്ടിയുടെ അവസ്ഥ, ഈ 9 മാസം ആ കുട്ടി എങ്ങനെയാണ് കിടക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കാറില്ല. കുട്ടി പരമ സന്തോഷവാനായിട്ട് നമ്മുടെ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ കിടക്കുന്നതാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നാണ് ഭാഗവതം പറയുന്നത്. ഒന്ന് നമ്മൾ ചവിട്ടുമ്പോ എന്താണ്, ഭയങ്കര സന്തോഷമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ ആ കുട്ടി എന്താണ്, ഈ എരിവോ പുളിയൊക്കെ വരുമ്പോഴത്തെ ഒരു അസ്വസ്ഥതയാണ് ആ കുട്ടി കാണിക്കുന്നത് എന്നാണ് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഒരു ഗർഭസ്ഥയായ അമ്മ എന്ന് പറഞ്ഞാൽ ഭക്ഷണക്രമത്തിലൊക്കെ അതീവ ശ്രദ്ധാലുവായിരിക്കണം. ആ കുട്ടിക്ക് എഫക്റ്റ് ആവാത്ത മാതിരി അത്രയും എരിവും പുളിയൊക്കെ കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കണം, നമ്മുടെ സാത്വിക ഭക്ഷണങ്ങളായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, അപ്പൊ ആ കുട്ടി ഇങ്ങനെ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ട് ഭഗവാനെ പറയും, എനിക്ക് ഇനി ഒരു ജന്മം എനിക്ക് ഉണ്ടാവരുത്. അത് ഇപ്പൊ എന്തായാലും ഞാൻ ജനിക്കുകയാണെങ്കിലും എന്താണ് പ്രാർത്ഥിക്കുന്നത്, ഇനി ഞാൻ ഇപ്പോഴും അങ്ങയ്ക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുള്ളൂ, അങ്ങയെ കുറിച്ച് മാത്രമാണ് ഞാൻ ആലോചിക്കുള്ളൂ എന്നുള്ള പ്രോമിസ് കൊടുക്കുകയാണ് ഭഗവാന്. പക്ഷേ എന്താണ് നടക്കണമെന്നുണ്ടെങ്കിൽ, അത് കഴിഞ്ഞ് ആ ജനനം നടക്കുമ്പോൾ നമ്മുടെ ഭൗതിക പ്രകൃതിയായിട്ട് ബന്ധം വരുമ്പോൾ എന്താ നടക്കുന്നത്, ഈ സത്വം, രജസ്, തമസ്, നമ്മുടെ ഈ പൂർവ്വജന്മങ്ങളുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഏത് റേഷ്യോയിലാണോ നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടായിട്ടുള്ളത്, അത് തമോ ഗുണം കൂടിയിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തമോ ഗുണത്തിലാണ് ജനിക്കുക. സത്വഗുണം കൂടിയിട്ടുള്ളത് എന്താണെങ്കിൽ സത്വഗുണത്തിൽ ജനിക്കും. അതായത് എല്ലാത്തിനും മിക്സർ ആയിരിക്കും, പക്ഷെ കൂടി നിൽക്കുന്നത് സത്വഗുണോ തമോ ഗുണോ രജോ ഗുണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓരോ കുട്ടികളുടെ പ്രകൃതി കണ്ടാൽ നമുക്ക് മനസ്സിലാവും അല്ലെ. അയ്യോ ഭയങ്കര ശാന്തനാണ്, ഒരു ശല്യമില്ല കേട്ടോ ആ കുട്ടി കൊണ്ട് എന്ന് പറഞ്ഞാല് ആ കുട്ടി സാത്വിക ഗുണത്തിലാണ് ജനിച്ചേക്കണത് എന്നാണ് അർത്ഥം. അതായത് സാത്വിക ഗുണമാണ് ആ കുട്ടി മുൻ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ ചില കുട്ടികൾ എന്തായിരിക്കും, എന്താണ്, ഭയങ്കര ബഹളായിരിക്കും, ഉറങ്ങില്ല, അങ്ങനെ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരിക്കും അല്ലെ. അപ്പൊ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ രജോ ഗുണത്തിലായിരിക്കും. അതുപോലെ വാശി, ബഹളം, അങ്ങനത്തെ ഇതൊക്കെ വരിക എന്ന് പറയുന്നത് ഏത് ഗുണാണ്, തമോ ഗുണത്തില് ആയിരിക്കും ആ കുട്ടി ഉണ്ടാവുന്നത്. അപ്പൊ ഈ പ്രകൃതിയുടെ സംയോഗം ഉണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവുക, ഈ കുട്ടി ഭഗവാനെ മറക്കുകയാണ്. ഈ പ്രകൃതി ഏത് ഗുണങ്ങളാണോ നമ്മൾക്ക് വരുന്നത് ആ ഗുണങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു അല്ലെ, ഏത് ശരീരമാണോ നമ്മൾക്ക് കിട്ടുന്നത് ആ ശരീരത്തിനനുസരിച്ച് ആ ആണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല ആ ശരീരത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ഏത് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് ജന്മം ലഭിച്ചിട്ടുള്ളത് അതിനനുസരിച്ചാണ് വരിക എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ. ഇവിടെ 3 കയറുകൾ കൊണ്ട് കെട്ടിവിട്ടേക്കാണ് അല്ലെ, നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. തത്ര സത്വം നിർമ്മലത്വാ പ്രകാശ ഗമനാമയം സുഖസംഗേന ബാധ്നാതി ജ്ഞാനസംഗേന ചാനക. പക്ഷേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ ഇതിൽ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത് എന്താണ്, സത്വഗുണമാണ്. സാധാരണ ബ്രാഹ്മണനാണ് നമ്മൾ പറയുക, അത് ഗുണത്തിലാണ്, ജാതിയിലല്ല. ബ്രാഹ്മണ ഗുണം എന്ന് പറയുന്നത് ആരോട് വെറുപ്പോ വിദ്വേഷം ഉണ്ടാവില്ല, അവർക്ക് അധികം ദേഷ്യം വരില്ല, അവർ ബാലൻസ്ഡ് ആയിരിക്കും. നമ്മൾ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതാണ് ബ്രാഹ്മണ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ അത് വിശുദ്ധ ആയതുകൊണ്ട്
എല്ലാ പാപങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നവരാണ്. കാരണം അവർ നല്ല പ്രവൃത്തികൾ മാത്രമേ ചെയ്യുള്ളൂ. ഭഗവാൻ ഏത് പ്രവൃത്തികളാണ് ഇഷ്ടം ആ പ്രവൃത്തികളാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ പാപങ്ങളിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കും. ഇവിടെ പൂജ ചെയ്യുന്ന ഒരാളെയാണ് കാണിക്കുന്നത് അല്ലെ, ബ്രാഹ്മണ ഗുണം സത്വഗുണമാണ് കാണിക്കുന്നത്. അപ്പൊ പക്ഷേ എന്താണ് ആ കൂട്ടത്തിൽ ജനിക്കുന്ന ആൾക്കാർ ഈ കലിയുഗത്തിലൊക്കെയുള്ള ആൾക്കാർ എന്താ പ്രോബ്ലം വരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് സുഖമാണ്, അവർക്ക് സമാധാനമാണ്, അവരുടെ ജീവിതത്തിൽ ഓവറായിട്ട് അലട്ടുകൾ എന്താണ് പറയാ ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അത്രയും സത്വഗുണത്തിൽ അവര് പുണ്യങ്ങൾ ആർജിച്ചിട്ടാണ് ഈ സത്വഗുണം ലഭിക്കുന്നത്. അവർ പുണ്യങ്ങൾ അനുഭവിക്കാനാണ് ഈ ലോകത്തേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പൊ അവർ സുഖസമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. ഈ ഭൗതിക ലോകത്തിലെ നന്നായിട്ട് സുഖമുള്ള ആൾക്കാർ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരാണ് അവരുണ്ടാവുക. അപ്പൊ അവരെന്താ അതുപോലെ തന്നെ അവർക്ക് നല്ല വിവരം ഉണ്ടാവും, നല്ല അറിവുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതിന് മേലേക്കിടയിലുള്ള ആൾക്കാരാണ് ഈ സത്വഗുണത്തിൽപ്പെട്ട ആൾക്കാരായിട്ട് ഉണ്ടാവുക. അപ്പൊ അവർക്ക് എന്താ തോന്നുക, വിവരമുള്ള ആൾക്കാരാണെങ്കിൽ എനിക്ക് നല്ല വിവരമുണ്ട് എന്നുള്ള ഒരു ഇത് തോന്നും. എനിക്കപ്പൊ ഇവിടുന്ന് പോകണ്ട, അവർക്ക് ഇവിടുന്ന് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരു തോന്നൽ കൂടി നഷ്ടപ്പെടുന്നതാണ് പറയുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുക, ഭൗതികതയും ഒഴിവാണ്. അപ്പൊ എന്താണ്, എനിക്ക് നല്ല സമ്പത്തുണ്ട്, അതിൽ ആനന്ദിച്ച് ജീവിക്കുക എന്നുള്ള ഒരു ലെവലിലേക്ക് പോകും. അപ്പൊ അങ്ങനെ എന്താ പറയാ, അപ്പൊ അറിവ് കൊണ്ടും ജ്ഞാനം കൊണ്ടും ഞാൻ ഏറ്റവും അറിവുള്ള ആളാണ്, ആ അറിവ് സമ്പാദിക്കണം കൊണ്ട് അവർ ആ അറിവ് സമ്പാദിച്ച് ഏറ്റവും മേലത്തെ നിലയിൽ എത്തും. പക്ഷെ അതിലാണ് അവർ മുഴുകുന്നത്, ഭഗവാനെ പറ്റി മറന്നു പോകും. അപ്പൊ വീണ്ടും എന്താ പറയാ, അവർക്ക് വീണ്ടും ഈ ലോകത്ത് ജനിക്കേണ്ടി വരും. പക്ഷെ അവർ പാപങ്ങളൊന്നും ചെയ്യാത്ത കാരണം കൊണ്ട് വീണ്ടും അവർക്ക് നല്ല ജന്മങ്ങൾ കിട്ടും. പക്ഷെ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, രജോരാഗാത്മകം വിധി. പക്ഷെ രജോ ഗുണം എന്ന് പറയുന്നത് അങ്ങനെയല്ല. രജോ ഗുണത്തിൽ പറയുന്ന ആൾക്കാരാണ് കാമ്യ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാല് എപ്പോഴും നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, ഒരു കഴുത എങ്ങനെയാണ് പണിയെടുക്കുന്നത്, ആ ഒരു പുല്ലിനെ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് പുല്ല് കിട്ടും എന്നുള്ള ആഗ്രഹത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ രജോ ഗുണത്തിലുള്ള ആൾക്കാര് എപ്പോഴും പ്രവൃത്തിയാണ് ഉണ്ടാവുക, എപ്പോഴും ആക്ഷനാണ് അവർക്ക്. കാരണം അവർക്ക് വേറെ ഒന്നിനും സമയമില്ല, ആഗ്രഹങ്ങളാണ്. അപ്പൊ ഒരു ആഗ്രഹം നടന്നു കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം വരും, അടുത്ത ആഗ്രഹം നടന്നു കഴിയുമ്പോൾ അതിനു മേലത്തെ ഒരു ആഗ്രഹം വരും. ഈ ആഗ്രഹങ്ങളുടെ ഒരു എന്താ പറയാ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് അവരുടെ ലൈഫിൽ. അത് മരിക്കുന്നത് വരെയും തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത്, ഈ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നമുക്ക് അത് കിട്ടണം ഇത് കിട്ടണം, അതായത് ഫലം ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങളിൽ അവർ മുഴുകിക്കൊണ്ട് അവരുടെ ജീവിതം നശിപ്പിക്കും. അവർക്കും ഭഗവാനെ കുറിച്ച് ആലോചിക്കാനായിട്ട് ഒരിക്കലും സമയം ഉണ്ടാവില്ല. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ ഇവിടെ നോക്കൂ, ഈ പിക്ചർ നോക്കൂ, ആ ഒരാള് എന്താണ് കോടാലിയാണ് കയ്യില്, കൊല്ലാൻ പോവാണ് അല്ലെ, ആ മൃഗത്തിനെ കൊല്ലാൻ പോവാണ്. പക്ഷെ അയാളുടെ മുഖം എന്താണ് നോക്കൂ, ഒരു മൃഗത്തിന്റെ മുഖമാണ് കൊടുത്തിട്ടുള്ളത്. ഇന്ന് എന്താണ് മനസ്സിലാക്കുന്നത്, നമ്മൾ മൃഗതുല്യരായിട്ട് മാറുകയാണ് തമോ ഗുണത്തില്. അപ്പൊ അതായത് നമ്മൾക്ക് ഒരു ബുദ്ധിയും ബോധമൊക്കെ കുറച്ച് കൂടുതൽ തന്നിട്ട് ഭഗവാനെ കുറിച്ച് അറിയാനൊക്കെ അല്ലെ, അതെല്ലാം മറന്ന് എന്താണ് അവര് മൃഗതുല്യരായി മാറിക്കഴിഞ്ഞു. അപ്പൊ ഒരാളെ കൊല്ലാനോ എന്ത് ചീത്ത കാര്യങ്ങൾ ചെയ്യാനോ മടിയില്ലാത്ത ഒരവസ്ഥയിൽ പോവാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് എന്താ തോന്നുക, അധികവും അലസതയാണ്, ഉറങ്ങണം. അവർ നല്ല കാര്യങ്ങൾ ഏതും ചെയ്യുന്നുണ്ടാവില്ല ലൈഫില്. അപ്പം നിദ്ര, പ്രമാദം, അതുപോലെ മത്ത് പിടിച്ച മാതിരിയാണ് അവര്. ബുദ്ധി ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുക, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങൾ. അപ്പൊ നമ്മൾക്ക് ഈ ലോകത്തിൽ നമ്മൾ അധികവും ഇങ്ങനത്തെ ആൾക്കാരെ കാണുന്നത് ഡ്രഗ് അഡിക്ട്സ് ഒക്കെ ആയിട്ടാണ്. അപ്പൊ ഈ ഡ്രഗ്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പൈസ ഇല്ല, ഡ്രഗ്സ് വാങ്ങണം എന്ന് പറയുമ്പോൾ ഒരുപാട് പൈസ കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, പൈസ കിട്ടാനായിട്ട് കൊള്ളയടിക്കാനോ ഒരാളെ കൊല്ലാനോ അവർ മടിക്കില്ല, ആ ലെവലിൽ പോകും. കാരണം ആ തെറ്റും ശരിയും എന്നുള്ള വിവേചന ബുദ്ധി അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കാണുന്നില്ലേ, ഈ എന്താണ് മാംസാഹാരങ്ങളൊക്കെ കഴിക്കുന്നത്, ഇതെല്ലാം തമോ ഗുണത്തിൽപ്പെട്ട ആൾക്കാരാണ് അധികവും. അപ്പൊ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരം ആഹാരങ്ങൾ നമ്മളുടെ തമോ ഗുണത്തെ ഉത്തേജിപ്പിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ക്രിപ്റ്റേഴ്സിലൊക്കെ നമ്മൾ സാത്വിക ആഹാരം കഴിക്കണം എന്ന് പറയുന്നത്. കാരണം അത് നമ്മളുടെ അദേഷ്യം, കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മത്സര്യം, ഇതാണ് പറയാ നമ്മളെ കീഴടക്കുന്ന ചീത്ത കാര്യങ്ങൾ. ആ ചീത്ത കാര്യങ്ങളിൽ നിന്നുള്ള ആകർഷണം നമ്മൾക്ക് കുറയ്ക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ ആഹാരവും നമ്മളുടെ
പ്രവൃത്തികളും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. സാത്വിക ആഹാരമാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ദേഷ്യം, വെറുപ്പ് എന്നുള്ളതൊക്കെ നമ്മൾക്ക് കുറച്ച് കുറയും. പക്ഷേ ഇത്തരം ഉത്തേജിപ്പിക്കുന്ന, നമ്മുടെ ഹോർമോണുകളെ ഉത്തേജിപ്പിക്കുന്ന ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാത്തരം വികാരങ്ങളും നമ്മൾക്ക് കൂടുന്നതാണ്. ദേഷ്യമാവട്ടെ എല്ലാം നമ്മൾക്ക് കൂടും. അപ്പൊ ഇവിടെ എന്താണ് കാക്ക എന്ന് പറയുന്നത് തമോ ഗുണത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. എപ്പോഴും നോക്കിക്കോളൂ, നല്ല ഭക്ഷണ ആഹാരങ്ങൾ ഉണ്ടെങ്കിലും ഏതൊക്കെയാണ് ചീഞ്ഞളിഞ്ഞത്, സ്കാവഞ്ചർ ആണ് എന്നാണ് പറയുക അല്ലെ. കാക്ക എല്ലാ ചത്ത ശരീരഭാഗങ്ങൾ കൂടി കഴിക്കും കാക്ക. അപ്പൊ അങ്ങനത്തെ അതിനോട് ഒരു ആകർഷണം കൂടുതലാണ്. അതുകൊണ്ടാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് തേനീച്ച. അപ്പൊ തേനീച്ച എന്ന് പറയുന്നത് രജോ ഗുണമാണ്. അപ്പൊ തേനീച്ച ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ട് തോന്നുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? രജോ ഗുണത്തിലാണ്. അതായത് തേനീച്ച എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുക? തേനുണ്ടാക്കണം അല്ലെ. എന്നിട്ട് അതിനെ കളക്ട് ചെയ്യുന്നു, ആ അറകളിൽ സംഭരിക്കുന്നു. അങ്ങനെ ജീവിതകാലം മുഴുവൻ അതിന് മുഴുവൻ പോവാണ്. അത് കഴിഞ്ഞ് എന്താണ്, ആരെങ്കിലും എടുത്തു കഴിഞ്ഞിട്ട് ആ തേനീച്ചക്കൂടൊന്ന് അമർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ അവരുടെ ജീവിതം പോയി കഴിഞ്ഞു. അത്ര കാലം ചെയ്ത കഷ്ടങ്ങൾ മുഴുവൻ തീർന്നു അല്ലെ. അപ്പൊ അതുപോലെയാണ്, വ്യർത്ഥമാവുകയാണ് ലൈഫ്. അപ്പൊ ഇനി അടുത്തത് കാണുന്നത് ഹംസം. ഹംസം എന്ന് പറയുന്നതാണ് സത്വഗുണം എന്ന് പറയുന്നത്. ഹംസം എന്ന് പറയുന്നത് എപ്പോഴും നോക്കിയോളൂ, ശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അത് ഭക്ഷിക്കുള്ളൂ. അതിന്റെ ഒരു പാലും വെള്ളവും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിന് തനിച്ച് തിരിച്ചറിയും എന്നാണ് പറയുന്നത്. അഴുക്കുള്ള വെള്ളത്തിൽ നിന്ന് ശുദ്ധമായ ജലത്തെ നീക്കി കുടിക്കാനായിട്ട് ഒരു ഹംസത്തിന് കഴിയും എന്നാണ് പറയുന്നത്. അപ്പൊ ഹംസത്തിനെയാണ് നമ്മള് എന്തിന്റെ പ്രതീകമായിട്ട് പറയുന്നത്? സത്വഗുണത്തിന്റെ പ്രതീകമായിട്ട് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളുടെ ഓരോരുത്തരിലും എന്ത് ഗുണങ്ങളുണ്ട്? 3 ഗുണങ്ങളുണ്ട്. സത്വം, രജോ, തമോ ഗുണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരാൻ ശ്രമിക്കണം. സത്വം സുഖേ സംചയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സംചയത്യുത. ഇവിടെ എന്താ പറയുന്നത്? അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ആകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ ഏറ്റവും ആദ്യത്തെ ആള് നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ്, ഒരുപാട് അറിവുള്ള ആൾക്കാര് അവരെന്താണ്, ഭഗവാന് ആ സുഖം കൊണ്ട് ഭഗവാന് നല്ല പ്രവൃത്തികളാണ് അവർ ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് ഉപകാരമുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൂടി അവർ അതിൽ മുഴുകിയിട്ട് ഭഗവാനെ മറക്കുകയാണ്. അപ്പൊ സുഖം കൊണ്ട് ബന്ധിക്കുകയാണ്. ആ സുഖം ഓവറായിട്ടും ആവുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിക്കാൻ നേരില്ല എന്ന് പറയില്ലേ, അതുമാതിരി. രജോ ഗുണത്തിലോ നമ്മൾക്ക് ഓരോ കാര്യങ്ങളും നേടണം എന്നുള്ളതാണ്, ഭൗതിക കാര്യങ്ങൾ. അതിന് നമ്മൾ പ്രയത്നിക്കണം. കാരണം ഇവര് എന്താണ്, രജോ ഗുണത്തിലുള്ള ആൾക്കാർ ഒരുപാട് നല്ല പൈസയോ പദവിയോ ഉള്ള ആൾക്കാരായിട്ടല്ല ജനിക്കുക, ഒരു ആവറേജ്. അപ്പൊ അവർക്ക് എപ്പോഴും പ്രവൃത്തി ചെയ്തിട്ട് പണം സമ്പാദിക്കണം, അടുത്ത കാര്യങ്ങൾ നേടണം എന്നുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണത്തിലുള്ള ആൾക്കാരാണെങ്കിലോ ഉന്മാദം കൊണ്ടും, അയാൾക്ക് എപ്പോഴും ഉറങ്ങാനും സമയം ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞാലും ബുദ്ധി സ്ഥിരതയില്ലാത്തത് കൊണ്ട് എന്ത് അക്രമ പ്രവൃത്തി വേണമെങ്കിലും ചെയ്യാനായിട്ട് അവരെ കൊണ്ട് സാധിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവരുണ്ടാവുക എന്നുള്ളതാണ് പറയുന്നത്. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തദാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. അപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, ഓരോരുത്തരിലും സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഉണ്ട്. പക്ഷേ അതിന്റെ ഓരോ സമയത്ത് ഓരോ മാതിരി. നമ്മൾ ഇതിന് മുമ്പത്തെ ചാപ്റ്ററിലും ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു ടെററിസ്റ്റ് ആയിട്ടുള്ള ആൾക്ക്, അക്രമിയായിട്ടുള്ള ഒരാള് മറ്റുള്ളവരെ കൊല്ലാനൊന്നും ഒരു മടിയും കാണില്ല അല്ലെ. അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. പക്ഷേ അയാളുടെ എന്താണ്, കുട്ടികൾക്കോ ഭാര്യയ്ക്കോ വേണ്ടി കഴിഞ്ഞിട്ട് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ പ്രവൃത്തി വേണമെങ്കിൽ ചെയ്യാനായിട്ട് തയ്യാറായിരിക്കും. നല്ല കാര്യങ്ങൾ, അവര് വീട് എന്ന് പറഞ്ഞു, അവർക്കും ഒരു വീടുണ്ട് അല്ലെ. അപ്പൊ അവര് വീടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു ഗൃഹനാഥനായിട്ട് അയാളായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അവര് സാമ്പത്തിക സ്ഥിതി നന്നാക്കാനും അവര് ലൈഫിന്റെ ഇത് നന്നാക്കാനായിട്ട് അയാളും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു പ്രവൃത്തി എന്ന് പറയുമ്പോൾ അയാൾ അത് രജോ ഗുണമാണ് കാണിക്കുന്നത്. ഒരു ആളെ, അതായത് എന്റെ രാജ്യത്തിന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊല്ലണം എന്നുള്ള ലെവലിൽ ഒരാളെ അയാൾ കൊല്ലുമ്പോ അത് അയാളിലുള്ള തമോ ഗുണാണ് അല്ലെ. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ തന്റെ വീടിന് വേണ്ടിയിട്ട് അയാൾ പ്രവർത്തിക്കുന്നത്, അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാവണം, നല്ല വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് വേണ്ടിയുള്ള ലെവലിൽ അയാൾ പ്രവർത്തിക്കുന്നത് രജോ ഗുണാണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് വരുന്നത്? ഇനി സത്വഗുണം. അപ്പൊ ഇനി ഒരു ലെവലില് അയാൾക്ക് തോന്നുകയാണ് ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്,
അവർ ഞാൻ ഭഗവാനിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ലെവൽ അയാൾക്ക് തോന്നുകയാണെങ്കിൽ, ഭഗവാനെ കുറിച്ച് കുറച്ചു നേരം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ചിലപ്പോ ഒരു നിമിഷ നേരത്തേക്ക് വേണ്ടി മാത്രമായിരിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൂടി അത് സത്വഗുണാണ്. അപ്പൊ ഓരോരുത്തരും സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം മാറി മാറി വരുന്നുണ്ട്. അപ്പൊ നമ്മളുടെ കയ്യിലാണ് ഏത് ഗുണത്തിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത്. അത് നമ്മൾക്ക് ഇൻഡിപെൻഡൻസ് തന്നിട്ടുണ്ട് ഭഗവാൻ, ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നമ്മളുടെ പ്രവൃത്തികളിൽ കൂടി നമ്മൾ ആരോടൊക്കെ സംസർഗം വെക്കുന്നു, ആ സംസർഗത്തിൽ കൂടി, അതായത് ഒരു ശുദ്ധ ഭക്തന്മാരുമായിട്ട് സംസർഗമാണ് നമ്മൾ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ സത്വഗുണത്തിൽ മുന്നേറും. അതല്ല, ഭൗതിക പ്രവൃത്തിയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മുടെ സമ്പർക്കം എപ്പോഴും വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് രജോ ഗുണം മുന്നേറിയിരിക്കും. അതല്ല, നമ്മൾ ഈ അക്രമവാസനയുള്ള ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ സമ്പർക്കം വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് തമോ ഗുണം മുന്നേറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾക്ക് ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, ആരുടെ കൂടെ സമ്പർക്കം വെക്കണം, ഏത് ഗുണത്തിനെ നമ്മൾ വളർത്തിയെടുക്കണം, അത് ഭഗവാൻ നമ്മൾക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഇതിലെന്താ പറയുന്നത്, അപ്പൊ ഏത് ഗുണങ്ങൾ വേണമെങ്കിൽ മേലേക്കും താഴത്തേക്കും വന്നുകൊണ്ടിരിക്കാം അല്ലെ. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് 4 മണിക്കൊക്കെ എന്ന് പറയുന്നത് സത്വഗുണാണ്. അത് കഴിഞ്ഞ് ഒരു 7 മണി കഴിഞ്ഞ് ആ 8, 9, 10 അങ്ങനെ വരുമല്ലോ, ആ പകൽ സമയം എന്ന് പറയുന്നത് രജോ ഗുണത്തിനാണ്. അത് അവിടെയാണ് നമ്മുടെ ആക്ഷൻ വരുന്നത്. നമ്മൾ എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യുന്ന ആ സമയത്താണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് തമോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴേക്കും നമുക്ക് എന്താണ്, ഉറങ്ങണം, നിദ്ര, ആ ഒരു ലെവലിലേക്കാണ് പോവുക. അപ്പൊ അതാണ് തമോ ഗുണം. അപ്പൊ ഓരോന്നിലും എന്താണ്, നമുക്ക് ഈ 3 ഗുണങ്ങൾ നമ്മൾ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതിലെപ്പോഴും ഏതെങ്കിലും ഒരു ഗുണം മുന്നേറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ഏത് ഗുണമാണ് മുന്നേറേണ്ടത്, നമ്മിൽ ഏത് ഗുണം നമ്മൾ വളർത്തിയെടുക്കണം എന്നുള്ളത് നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വ രജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിൽ താൻ അനുഗ്രഹീതരാവാം. അതാണ് പറയുന്നത്. ഈ 3 ഗുണങ്ങൾ നമ്മളിലുണ്ട്. പക്ഷെ നമ്മൾക്ക് സത്വഗുണം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം നമ്മളുടെ ഉള്ളില്. അതിനെയും അതിക്രമിച്ച് വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. വാസുദേവാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്, വിശുദ്ധ സത്വം എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങൾക്കും മേലെ നമ്മൾ പോവാണ്. നമുക്ക് ഏത് ഗുണങ്ങളും ഇല്ല. അതായത് എന്ത് നടന്നാലും നമ്മളൊരു ജഡവസ്തുവിനെ പാരി ആവുക എന്നുള്ളതാണ് സത്യം. നമ്മൾ മരിച്ചിട്ടല്ല. കാരണം ഏതിനും ഒരു വികാരവും ഇല്ല. എന്ത് ഭക്ഷണം തന്നോ, ഇപ്പൊ കയ്പാണോ പുളിപ്പാണോ എന്തായാലും കുഴപ്പമില്ല, ഭക്ഷണമാണല്ലോ നമ്മൾ കഴിക്കുന്നു. ആ രീതിയിൽ സുഖാണോ ദുഃഖാണോ, ഇതും കടന്നു പോകില്ല, ഇതെല്ലാം ഭഗവാൻ തരുന്ന ഓരോ അവസ്ഥകളല്ലേ. ഞാനിതിനും അതീതനാണ്. ആത്മാവ് ഈ ശരീരത്തിന്റെ അവസ്ഥകളാണ് ഇതെല്ലാം. ഈ ശരീരം നശിക്കാനുള്ളതാണ്. അത് എപ്പോ വേണമെങ്കിൽ ശരീരം നശിക്കാം. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ചൊന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്ന ആ അവസ്ഥ. അതാണ് വിശുദ്ധ സത്വം എന്ന് പറയുന്നത് 3 ഗുണങ്ങൾക്കും അതീതമായ അവസ്ഥയാണ്. അപ്പൊ അതിനെയും ഇനി ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഈശ്വര ശാസ്ത്രത്തിനെ കുറിച്ച് അറിയുന്ന ഒരാൾ എന്ന് പറയുന്നത് വിശുദ്ധ സത്വത്തിലെത്തിയ ആളാണ്. അപ്പൊ അയാൾക്ക് അറിയും. ഇപ്പൊ ഈ പ്രകൃതിയിൽ കാണുന്ന ഓരോരുത്തരും കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അയാൾ ചിരിക്കും. എന്തൊക്കെയാ അവർ ചെയ്യുന്നത്, ഇവർക്ക് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിൽ അവരെത്തും. കാരണം അവർക്കറിയാം. ഇപ്പോ നമ്മൾ എന്താണ് പറയാ, കുറെ ചെറിയ കുട്ടികള് ഇങ്ങനെ തല്ലുകൊണ്ടൊക്കെ കാണുമ്പോൾ നമ്മൾ ചിരി വരുമ്പോളെ എന്ത് ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ തല്ലുകൂടണേ നമ്മൾക്ക് തോന്നും. പക്ഷെ ആ പ്രായത്തിൽ നമ്മൾക്കത് വലിയ വലിയ കാര്യങ്ങളായിരുന്നു. ഒരു പെൻസിലിന് ഞാൻ എഴുതുമ്പോ എന്റെ ചേച്ചി വാങ്ങി എന്ന് പറഞ്ഞ് തല്ലുകൂടും കുട്ടികളെ. കറക്റ്റ് അല്ലേ പറയുന്നത്? പക്ഷെ അതിൽ വേറൊരു പെൻസിൽ അപ്പുറത്തുണ്ടാവാം, അത് എടുത്താൽ മതി. പക്ഷെ എന്നാലും ആ പെൻസിൽ തന്നെ വേണം എന്നുള്ളതായിരിക്കും വാശി. അപ്പൊ ഇതൊക്കെ എന്തിനാണ് ഇവർ ഈ കാര്യത്തിന് വേണ്ടി, ഇത് എത്ര നിസ്സാര കാര്യങ്ങൾക്കാണ് തല്ലുകൊണ്ടേ നമുക്ക് തോന്നാം. പക്ഷെ ഇതുപോലെ തന്നെയാണ് ഭഗവാനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് ഈ ലോകത്ത് കാണുന്ന എല്ലാ കാര്യങ്ങളും കാണുമ്പോൾ ചിരിയാണ് വരിക. കാരണം എത്ര ഫോളിഷ് ആയിട്ടാണ് ഇവർ ഓരോരുത്തരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 70 കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയും നല്ലൊരു സ്ഥലമാണ് നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സ്ഥലത്തേക്ക് പോകാൻ നോക്കണതിന് പകരം ഇവിടെ ഇരുന്ന് നായകളെ പോലെ പൂച്ചകളെ പോലെ തല്ലുകൂടി കടിച്ചു കയറിക്കൊണ്ടിരിക്കല്ലേ ആൾക്കാർ വന്നിട്ട്. ഓരോരുത്തരെ കൊല്ലുന്നു, കൈയറക്കുന്നു, കാലറക്കുന്നു, എന്തൊക്കെയാണ് ചെയ്യണത് അല്ലെ. അപ്പൊ ഒരു മനുഷ്യനിൽ അപ്പൊ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് ഇനിയിപ്പോ നമ്മൾ അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മുടെ പ്രകൃതിയിൽ ഓരോരുത്തരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാല്ലേ. അപ്പൊ ചിലവര് വളരെ സാത്വികരായിട്ട് വളരെ സമാധാനപൂർവ്വമായിരിക്കും. എന്ത് പറഞ്ഞാലും ദേഷ്യം വരില്ല. കുട്ടികളെ ആണെങ്കിലും അത്രയും നന്നായിട്ട് വളർത്തണ കാണാം. അത് പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ അവരും ആ അച്ഛനമ്മമാർ അത്രയും നന്നായിട്ട് അനുസരിക്കും. നമ്മൾ ദേഷ്യത്തിലാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ എന്താണോ നമ്മളുടെ അടുത്ത ജനറേഷൻ കൊടുക്കുന്നത് അതാണ് അവര് തിരിച്ചു പ്രകടിപ്പിക്കുന്നത്. കാരണം നമ്മളിൽ നിന്ന് കിട്ടിയ വിവരമാണ് അവർ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ഓരോ പാരന്റ്സിന്റെയും എത്ര വലിയ റെസ്പോൺസിബിലിറ്റി ആണെന്ന് മനസ്സിലാക്കണം.
നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അതിന്റെ റിഫ്ലക്ഷൻ ആണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ചെറുപ്പത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ദേഷ്യത്തിലൊക്കെയാണ് അവരോട് പെരുമാറുന്നുണ്ടെങ്കിൽ ആ ദേഷ്യം എന്നുള്ള ഗുണം അവരിലും വരും. ആ ക്രോധം, കാമം, ആ മോഹം എല്ലാം, വിട്ടുവീഴ്ചയില്ലായ്മ, എളിമയില്ലായ്മ, ഇതെല്ലാം അവരിലും കാണാം. ഇപ്പൊ നമ്മള് ഭക്തിയുടെ സേവനത്തിൽ വന്നു, അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ നമ്മൾക്ക് തോന്നും, അവർ അയ്യോ എത്രയോ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തിരുന്നത്, എത്രയോ നന്നായിട്ട് എന്റെ മക്കളെ വളർത്തായിരുന്നു എന്ന് പലപ്പോഴും നമ്മൾക്ക് റിഗ്രറ്റ് തോന്നാറുണ്ട്. അപ്പൊ എന്താണ് പറയുന്നത്, അപ്പൊ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നുള്ളത് നമ്മൾക്ക് ഓരോരുത്തരെ കണ്ടു കഴിഞ്ഞാലും മനസ്സിലാക്കാം. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ട് വലിക്കുന്ന മാതിരിയാണ് അല്ലെ, വടംവലിയാണ്. അപ്പൊ ഓരോ സമയത്തും ഓരോ ഗുണം ജയിക്കും എന്നുള്ള മാതിരിയാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളാണല്ലേ വീണ ആളുടെ സൈഡിലേക്കാണ് ഇത് വരുന്നത്. അപ്പൊ ഇതെന്താ പറയുന്നത്, ഇതൊരു തമോ ഗുണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ നമ്മൾ അധിക സമയവും നമ്മൾ തമോ ഗുണത്തിൽ വീഴാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യ വിവൃത്തം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വിക ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണസമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ നമ്മളെ കാണുന്ന വിധമാണ്, അതാണ് സത്വഗുണം രജോഗുണം. ഇപ്പോ നമ്മള് നോക്കൂ, ഒരു കാര്യത്തിനെ തന്നെ നമ്മൾക്ക് 2 രീതിയിൽ നമ്മൾക്ക് കാണാം. അപ്പൊ എന്താണ്, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് പോയിട്ടായിരുന്നു, ഓക്കെ, വരുമ്പോ നല്ലതാക്കണ്ടാവും, കുടിക്കണം പറഞ്ഞിട്ട്. അപ്പൊ തിരിച്ചു വരുമ്പോ ആരോ എടുത്ത് കുടിച്ചു കഴിഞ്ഞിട്ട് അതിൽ പകുതി ഗ്ലാസ് വെള്ളം ഇടും നിൽക്കും. അപ്പൊ നമ്മൾ നല്ലതാകത്തിൽ വരുമ്പോ നമ്മളത് എന്താണ്, ഒരു ഗ്ലാസ് വെള്ളം കൂടി, ആ ഒരു ആഗ്രഹത്തിൽ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ എന്താ പറയുന്നത്, അതില് വെള്ളം എന്ന് പറയുന്നത് 1/2 ഗ്ലാസ് വെള്ളമില്ല. അപ്പൊ ഒരു അടിയിൽ കുറച്ച് വെള്ളം ഇരിക്കുന്നുള്ളൂ. അപ്പൊ അയ്യോ ഈ വെള്ളം അവിടെ പോയി, ടെൻഷൻ ആവും നമ്മൾക്ക് അല്ലെ. അപ്പൊ പറഞ്ഞു ആരാണ് അത് എടുത്ത് കുടിച്ചത്, അയാളോട് ഒരു ദേഷ്യം, അങ്ങനെയൊക്കെ നമ്മൾക്ക് തോന്നും. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്, അപ്പൊ അതിനെ എങ്ങനെ കാണാം, അപ്പൊ അത് എടുത്ത് കുടിച്ച ആളോടുള്ള ദേഷ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു ക്രോധമായിട്ടാണ് നമ്മൾക്കത് വരുന്നത് ഒരു രീതിയിൽ. പക്ഷെ നമ്മൾ വരുമ്പോ നോക്കാണ്, പറഞ്ഞ കഷ്ടി 1/2 ഗ്ലാസ് വെള്ളം ഉണ്ട്, സമാധാനം, മുഴുവൻ ഗ്ലാസ് വെള്ളം അയാൾ കുടിച്ചില്ലല്ലോ, 1/2 ഗ്ലാസ് വെള്ളം ഉണ്ട്, 1/2 ഗ്ലാസ് വെള്ളം കൊണ്ട് കുറച്ച് ദാഹങ്ങളെ എനിക്ക് ശമിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് അത് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ക്രോധം വരുന്നുണ്ടാവും. അപ്പൊ ഇതിനെ നമ്മൾ 2 രീതിയിൽ കാണാം. എങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം അയാൾക്ക് എന്താ വന്നത്, ദേഷ്യമാണ് വന്നത്. അത് രജോ തമോ ഗുണങ്ങളുടെ ഒരു ഇതായിട്ടാണ് കാണുക. പക്ഷെ രണ്ടാമത് നമ്മൾ അയാൾ എങ്ങനെ കാണുന്നത്, അവർ സമാധാനം, 1/2 ഗ്ലാസ് വെള്ളം ഉണ്ട്, എടുത്തു വെച്ച് നന്നായി, അതുകൊണ്ട് 1/2 ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ 1/2 ഗ്ലാസ് വെള്ളം എനിക്കുണ്ടല്ലോ എന്നുള്ളതാണ് തോന്നുകയാണെന്നുണ്ടെങ്കിലോ, അപ്പൊ ആരോടും നമ്മൾ ദേഷ്യമില്ല. അതിന് നമ്മളത് വെള്ളം കുടിച്ചു കഴിയുമ്പോൾ ഒരു പക്ഷെ നമ്മൾ ദാഹം ശമിച്ചാൽ നമ്മൾ സമാധാനപൂർവ്വം ഇരിക്കുകയും ചെയ്യാം അല്ലെ. അപ്പൊ നമ്മൾ ഏത് പ്രവൃത്തികളെയും എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഇതാണ് പറയുന്നത്. അപ്പോ ഈ സത്വഗുണത്തിലാണ് നമ്മൾ നമ്മളുടെ ഓരോ അവയവങ്ങളെയും വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഓരോ കാണുന്ന പ്രവൃത്തികളെയും ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതാണ് സത്വഗുണം എന്ന് പറയുന്നത് സത്യത്തില്. അപ്പൊ ഇപ്പൊ ഒരാൾക്ക് ഒരു ആക്സിഡന്റിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു കാലിന്റെ 4 വിരല് മുറിച്ച് കളയേണ്ടി വന്നു, ഓക്കെ, മുറിച്ചു. അപ്പോ നമ്മൾ എന്താ വിചാരിക്കും, ആ ആക്സിഡന്റ് കാരണം കൊണ്ട് എന്റെ കാല് മുറിഞ്ഞു പോയി. അപ്പൊ നമ്മൾ പറയും ഏതൊരു വണ്ടി വന്നിടിച്ചതാണ്, അയാളെ മുഴുവൻ നമ്മൾ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കും. അതെന്ന് പറയും നമ്മുടെ ഉള്ളിലത്തെ ക്രോധാണ്. അതുകൊണ്ട് ഈ മുറിഞ്ഞ കാലിന്റെ അവസ്ഥ നമുക്ക് മാറ്റാൻ സാധിക്കില്ല. പക്ഷേ അത് എന്താണെന്ന് നമ്മൾ വിചാരിക്കുന്നത്, ഭാഗ്യം, അപ്പൊ എന്റെ 2 വിരലുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടുള്ളൂ, പക്ഷെ എനിക്ക് നടക്കാൻ സാധിക്കും, എന്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ഞാൻ മരിച്ചില്ലല്ലോ. അവൻ മരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എന്റെ ഈ ജന്മം പാഴായി പോയേനെ, കാരണം മുഴുവൻ കർമ്മങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കാണ്ട് ഞാൻ മരിച്ചു എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ജന്മം എനിക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. ആ രീതിയിൽ അതിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ദേഷ്യം വരും, ഇല്ല അല്ലേ. അപ്പൊ അതാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ, അപ്പൊ അതാണ് സത്വഗുണം എന്ന് പറയുന്നത്. ഇനി അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണും. ഇതാണ് ശരിയായ നിലയിൽ കാണുക എന്ന് പറയുന്നത്. കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ്. അപ്പോ അതുകൊണ്ടാണ് സത്വഗുണമുള്ള ആള് എപ്പോഴും സന്തുഷ്ടനായിരിക്കും എന്ന് പറയുന്നത്. അല്ലാതെ അവര് ലൈഫിൽ വന്നു കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുകൾ വരില്ല, കഷ്ടങ്ങൾ വരില്ല എന്നുള്ളതല്ല. അതിനെ എങ്ങനെ നമ്മൾ കാണുന്നു എന്നുള്ളതാണ്, ഏത് രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് സത്വഗുണം രജോഗുണം തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണ വശമ സ്പൃഹ രജസ്യേതാനി ചായന്തേ വിവൃത്തേ ഭരതർഷഭ.
ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ കാണുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. രജോ ഗുണത്തിൽ വരുമ്പോൾ എന്താണ്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇതിന് നമ്മുടെ ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭഗവാനിലെത്താൻ വേണ്ടിയിട്ടല്ല, ഫലോദിഷ്ട കർമ്മങ്ങളാണ്. നമ്മൾക്ക് എന്തെങ്കിലും റിസൾട്ട്, എനിക്ക് പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് വേണം, ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. എനിക്ക് അതിനേക്കാളും നല്ലൊരു ജോലി വേണം, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് എനിക്ക് നല്ലൊരു ഫാമിലി ലൈഫ് വേണം, ഇനി കുട്ടികളെ നന്നായിട്ട് കൊണ്ടുവരണം, നല്ല വലിയ വീട് വേണം, അങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ അങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നതാണ് രജോ ഗുണം എന്ന് പറയുന്നത്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹയേവ ച തമസേതാനി ജായന്തേ വിവൃത്തെ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു അല്ലെ, ഡ്രഗ് അഡിക്ട്സ് എന്ന് പറയുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? അവരെ ബോധം പ്രവർത്തിക്കാതെ വരുമ്പോ എന്താണ് ആ സമയത്ത് ആ ഒരു അതിന്റെ ആ ഒരു എഫക്ട് കഴിയും 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഡ്രഗ്സിന്റെ. അപ്പൊ അവർക്ക് എന്താ തോന്നുന്നത്? എങ്ങനെയെങ്കിലും ഒരു ഡ്രഗ്സ് കിട്ടണം. അപ്പൊ മുമ്പിലിരിക്കുന്നത് അമ്മയാണോ എന്ന് അറിയില്ല, അച്ഛനാണോ എന്ന് അറിയില്ല. ഇപ്പൊ അമ്മമാരെയും വരെ കയറി പിടിച്ച മാരത്തെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ ഈ ഇതില്. അപ്പം ഒരിക്കൽ ഒരാളുടെ അടുത്ത് ഈ എന്താ പറയാ, ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് പോകാനായിട്ട് എല്ലാവർക്കും പേടിയോ, കണ്ണുകളൊക്കെ ഒരു മാതിരിയാണ് ഉണ്ടാവുക. അതുപോലെ അവർ അത്രയും അഗ്രസീവ് ആയിരിക്കും അവരുടെ നേച്ചർ എന്ന് പറയുന്നത്. അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അതുപോലെ ഡ്രിങ്ക്സ്, അതൊക്കെ കുടിച്ചു കഴിഞ്ഞ് വണ്ടി ഓടിച്ചു കഴിഞ്ഞിട്ട് ആക്സിഡന്റ് ആവുന്ന എത്രയോ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അവരുടെ ജീവിതം മാത്രമല്ല അവർ നശിപ്പിക്കുന്നത്, നിരപരാധികളായിട്ടുള്ള എത്രയോ പേരെയാണല്ലേ ആൾക്കാരുടെ ജീവനാണ് ഇതേമാതിരി പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അവര് ഒരു വണ്ടി ഇടിച്ചു കഴിയുമ്പോൾ അപ്പുറത്തെ വണ്ടിയിലത്തെ ആൾക്കാരും മരിക്കുന്നുണ്ട്. അവര് നല്ല രീതിയിൽ വന്നിരുന്ന ആൾക്കാരാണ്, പക്ഷെ ഇയാളുടെ ഒരു ദോഷം. അപ്പൊ തമോ ഗുണം എപ്പോഴും അവർക്കും ദ്രോഹമാണ് ഉണ്ടാക്കുക, മറ്റുള്ളവർക്കും ദ്രോഹമാണ് ഉണ്ടാക്കുക. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ ജനിക്കും. തമോ ഗുണത്തിൽ മരിക്കുന്നവരാവട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. ഇപ്പൊ സാത്വികർ നമ്മൾ പറഞ്ഞ പോലെ ഈ സത്വഗുണം ഉള്ള ആൾക്കാര് എന്താ ചെയ്യുക? അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഇതിനേക്കാളും നല്ലൊരു ജന്മം. കാരണം അവര് ആരെയും സങ്കടപ്പെടുത്തിയിട്ടില്ല, എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ടുണ്ടാവുക. കാരണം അവർക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അത് കാരണം എല്ലാവർക്കും അവരുടെ അടുത്ത് വരുമ്പോൾ ഒരു സന്തോഷം. എത്ര പോസിറ്റീവ് ആണല്ലേ അവരെ നമ്മൾ പറയും. നമ്മളെ രീതിയിൽ നമ്മൾ അങ്ങനെയാണ് പ്രകടിപ്പിക്കുക. അപ്പൊ അങ്ങനത്തെ ആൾക്കാര് എന്താ ഈ ഋഷിവര്യന്മാരുടെ ലോകങ്ങളിൽ പോവാ. അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ്? നല്ല സുഖമാണ്. അവിടെ ഈ അസുഖങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. കുറെ കാലം നമുക്ക് സുഖിച്ച് ജീവിക്കാം. പക്ഷെ എന്താണ്? നമ്മുടെ പുണ്യങ്ങൾ കഴിയുമ്പോൾ തിരിച്ചും ഈ ഭൗതിക ലോകത്തിൽ വരണം, വീണ്ടും നമ്മൾ ജന്മം എടുക്കണം, നമ്മുടെ പാപങ്ങൾ അനുഭവിക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾക്ക് എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്താൽ മാത്രമാണ് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതെല്ലാം വീണ്ടും നമ്മൾ കർമ്മഫലം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ലോകങ്ങളിൽ തന്നെ ഇങ്ങനെ മാറി മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ആ ജൈന്റ് വീലിനെ കാണിച്ചൂലെ, ചുറ്റി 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 അതുപോലെ ഉണ്ടാവും. അപ്പൊ രജോ ഗുണത്തെയാണ് മരിക്കുന്നതെങ്കിലോ, രജോ ഗുണത്തിലാണ് മരിക്കുന്നത് എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾക്ക് ഈ എന്താണ്, കഴുതയുടെ ജന്മമാണ്. വീണ്ടും നമ്മൾ പ്രവർത്തിക്കുക, നമ്മുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെടുക. ആ ഒരു ജന്മങ്ങൾ തന്നെയാണ് വീണ്ടും നമ്മൾ ലഭിച്ചുകൊണ്ടിരിക്കുക. കുറെ ദുഃഖങ്ങൾ ഉണ്ടാവും. കാരണം എന്തായാലും ഈ പ്രവർത്തികളെ നമുക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരും മറ്റുള്ളവരോടൊക്കെ. കാരണം നമ്മൾ പൂർണ്ണ തൃപ്തരല്ല. അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിൽ അവര് സ്വയം തൃപ്തരാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ അവർക്ക് വരില്ല. പക്ഷേ രജോ ഗുണത്തിൽ എപ്പോഴും നമ്മൾക്കൊരു കമ്പാരിസൺ ലൈഫാണ്. അവരെക്കാളും വലുതുണ്ടാക്കണം, ചെറുതാണ് നമ്മൾ എന്നുള്ള വിചാരങ്ങൾ, അങ്ങനത്തെ. അപ്പൊ ആ ഒരു സ്പർദ്ധ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് എന്തായാലും പാപങ്ങളും പുണ്യങ്ങളും ഇടകലർന്ന് വരുന്നത് കൊണ്ട് എന്തായാലും കാമ്യകർമ്മങ്ങൾക്ക് ഇടയിലാണ് നമുക്ക് ഒരു ജന്മം കിട്ടുക. ഇനി തമോ ഗുണത്തിൽ മരിക്കുന്നവരാവട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. ഈ തമോ ഗുണം ആണെങ്കിൽ ഇനി പറയണ്ട, ഉറപ്പായിട്ടും എന്താ ഉണ്ടാവുക? മൃഗമായിട്ടാണ് ജനിക്കുക. പിന്നെയും എത്ര ലക്ഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടാൻ പോണെന്ന് ഭഗവാൻ അറിയാമല്ലേ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ 84 ലക്ഷം വർഗങ്ങൾ കഴിഞ്ഞ് കിട്ടിയിട്ടുള്ള ഈ മനുഷ്യവർഗത്തിനെ എങ്ങനെ ഉപയോഗിക്കണം? നമ്മൾ എങ്ങനെയാണ് മൃഗതുല്യരായിട്ട്, ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ലൈഫ് കിട്ടിയിട്ട് പോലും നമ്മൾ എന്താ ചെയ്യുന്നത്? മൃഗതുല്യരായിട്ട് ജീവിക്കുകയാണ്. നമ്മൾ എന്താണ്? ഈറ്റിംഗ്, പിന്നെ എന്താണ്? സ്ലീപ്പിംഗ് ആൻഡ് വെയിറ്റിംഗ്. ഇതാണ് ഇതിന് പറയാ, മൃഗങ്ങൾക്ക് പറയാ. അത് തന്നെയല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് മേലെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒരു വെക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു ഹോളിഡേ ട്രിപ്പ് പോകും, ഏറ്റവും നല്ല ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും. ഒരിക്കലും ഒരു ഭഗവാന് വേണ്ടി നമ്മൾ നിവേദ്യം വെക്കണം നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. അതാണ് സത്കർമ്മത്തിന്റെ ഫലം എന്ന് പറഞ്ഞാൽ അമ്പലങ്ങൾ നമ്മൾ സന്ദർശിക്കുന്നു, അവിടെ കുറച്ചു നേരം ഇരുന്ന് കീർത്തനങ്ങൾ കേൾക്കുന്നു. ഇതെല്ലാം എന്താണ്? സാത്വിക ഗുണമാണ് അല്ലെ. അതുകൊണ്ട് സന്തോഷമാണ് നമ്മൾക്ക് കിട്ടുക. പക്ഷേ രജോ ഗുണത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ആഗ്രഹപൂർത്തിക്ക് ചെയ്യുമ്പോൾ ചില സമയത്തൊന്നും നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കില്ല. അപ്പൊ നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവും. അതിന്റെ ഫലം എന്തായാലും ദുഃഖമാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഇവിടെ രണ്ടാമത്തേത് കാണിച്ചത് കാണുന്നില്ലേ? ആ ബിൽഡിങ്സ് ഒരുപാട് ഇങ്ങനെ ജുഗ്ഗിമാരിയാണ്.
എന്താ പറയാ, സ്ലം ഏരിയ എന്ന് പറയില്ലേ, അത്രയും കഷ്ടപ്പെട്ടുള്ള ഒരു ലൈഫാണ് നമ്മൾക്ക് രജോ ഗുണത്തില്. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. ഇപ്പൊ തമോ ഗുണത്തിലുള്ള ഒരാളെ സൃഷ്ടിച്ച ഒരു ഇതാണ് അവിടെ കാണിക്കുന്നത്. അവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാളൊരു കോണിയാണ് ഉണ്ടാക്കിയുള്ളത്, അതിന്റെ ഉള്ളിലേക്ക് ആരെങ്കിലും കയറാനോ ഇറങ്ങാനോ സാധിക്കില്ല. അപ്പൊ നമ്മളുടെ പ്രവൃത്തികളും അതാണ്, ആർക്കും ഗുണമില്ലാത്തത്, നമ്മൾക്കും ഗുണമില്ല, മറ്റുള്ളവർക്കും ഗുണമില്ലാത്ത പ്രവൃത്തികളാണ് തമോ ഗുണത്തിൽ ഉണ്ടാവുക. അത് മൗഢ്യവും അജ്ഞാനവുമാണ് ഉണ്ടാവുക. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാ മധ്യേ തിഷ്ടന്തി രാജസാഹ ജഗന്യഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഹ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിബന്ധിക്കുകയും ചെയ്യുന്നു. ഇനി ഓരോ സ്ഥലത്തിന് മുമ്പ് പറഞ്ഞു അല്ലെ, എന്താണ് സാത്വിക ഗുണമുള്ളവർ എവിടെ പോകുന്ന പറഞ്ഞത്, തപസ്സികളുടെ അടുത്ത ലോകത്ത് പോകുന്നു പറഞ്ഞു. അതാണ് പറയുന്നത് ഉത്കൃഷ്ട ലോകങ്ങൾ, നമ്മുടെ ഭൂലോകത്തിനേക്കാൾ മേലെയുള്ള ലോകങ്ങളിലേക്ക് പോകും. അത് കുറച്ചും കൂടി സുഖമുള്ള ലോകങ്ങളാണ്. ഇനി രാജസ പ്രകൃതിയുള്ളവര് ഭൂലോകങ്ങൾ, നമ്മളുടെ ലോകം എന്ന് പറയുന്നത്. ഇനി മറ്റോരോ ഈ മൃഗങ്ങളാകും എന്നൊക്കെ പറഞ്ഞില്ലേ താമസം കൊണ്ടുള്ളവര്, അവര് പാതാള ലോകങ്ങളിലാണ്. പാതാള ലോകങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ, അവിടെ നമ്മൾക്ക് സൂര്യന്റെയും ചന്ദ്രന്റെയും മാതിരി ലൈറ്റ് ഒന്നും ഇല്ല. അവിടെ പ്രകാശം എന്ന് പറയുന്നത് പാമ്പുകളുടെ ഈ പത്തി ഉണ്ടല്ലോ, അവളുടെ രത്നങ്ങൾ ഉണ്ടാവും. ആ രത്നങ്ങളിൽ നിന്ന് വരുന്ന വെളിച്ചാണ് അത്രേ അവിടുത്തെ വെളിച്ചം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കുക അവസ്ഥ. നമ്മൾക്ക് ഒന്നും അറിയുന്നില്ലേ, രാവിലെ സൂര്യൻ ഉദിക്കുന്നു, നമ്മൾക്ക് അത്രയും വെളിച്ചം കിട്ടുന്നു, എല്ലാ ജീവജാലങ്ങളും ഈ ചന്ദ്രപ്രകാശം കൊണ്ട്, സൂര്യപ്രകാശം നന്നായി വളരുന്നു, നമ്മൾ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്, കമ്പാരിസൺ ടു പാതാള ലോകം. പക്ഷെ നമ്മൾ മേലത്തെ ലോകങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി കഷ്ടത്തിലാണ് ഉണ്ടാവുക. നമ്മൾക്കാണ് വ്യാധി, അസുഖങ്ങളും വാർദ്ധക്യമൊക്കെ ഇത്രയും കൂടുതൽ എഫക്റ്റ് വരുന്നത്. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പക്ഷേ നമ്മളുടെ ഭക്തിയുത സേവനങ്ങൾ കൊണ്ട്, ഹരേ കൃഷ്ണ നാമജപം കൊണ്ട് നമ്മൾ പഠിച്ചുപോലെ ഭക്തിയോഗം, ഇനി നമ്മളത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന്, ഭഗവാനെ നമസ്കരിക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടത്, സാത്വിക ആഹാരം കഴിക്കണം, നമ്മൾ എന്താണ് പത്രം പുഷ്പം പലതോ എന്തെങ്കിലും ഭഗവാന് നിവേദിക്കണം. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ എപ്പോഴും ഭഗവത് സ്മരണ മനസ്സിലുണ്ടാവണം. അങ്ങനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ 3 ഗുണങ്ങൾക്ക് മേലെ പോകാം. അപ്പൊ പിന്നെ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല, നമ്മൾക്ക് ഈ സന്തോഷം വരില്ല. അതായത് നമ്മൾ സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് എന്താ പറയുന്നത്, ദുഃഖവുമായിട്ട് ബന്ധിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സുഖവുമായിട്ട് ബന്ധിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ സുഖം വന്നാലും നമ്മൾക്ക് അതിനോട് പ്രത്യേകിച്ച് പ്രതിപദ്യം തോന്നില്ല, ഇത് പോവാനുള്ളതാണ്, ഇത് കഴിഞ്ഞാൽ അടുത്ത ഒരു ഫേസ് വരും എന്നുള്ള മാതിരി വളരെ വിരക്തിയോട് കൂടിയിട്ട് അതിനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് ഈ 3 അവസ്ഥകളെയും പിന്നിട്ട് വിശുദ്ധ സത്വാവസ്ഥയിലേക്ക് പോവാം, വാസുദേവ അവസ്ഥയിലേക്ക് പോവാം എന്നാണ് പറയുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങൾ ആയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ, അതായത് ഏതിനോടും നമ്മൾക്ക് ആഗ്രഹം തോന്നരുത്, ആരോട് വെറുപ്പുണ്ടാവരുത്. അപ്പൊ അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾക്ക് ഒരു സാധനം, ഇപ്പൊ എന്തെങ്കിലും എന്താ പറയാ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങളോട്, ഇപ്പൊ നമ്മള് ഇപ്പൊ പറയണ നോൺ വെജ് കഴിച്ചിരുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കും സപ്പോസ്. അപ്പൊ അവര് ഇപ്പൊ നമ്മളെ ഭക്തിയുടെ സേവനത്തിൽ വന്ന് ഞാനത് ഉപേക്ഷിച്ചു, ഓക്കെ, നമ്മൾ ഭഗവാൻ ഇഷ്ടമല്ല മാത്രമാണ് ഞാൻ കഴിക്കലൊന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ വെക്കുമ്പോൾ നമ്മൾക്ക് ആ ഭക്ഷ്യ പദാർത്ഥങ്ങൾ വീണ്ടും കാണുമ്പോൾ, അയ്യോ ഞാൻ ഇന്നൊരു ദിവസം ഞാൻ കഴിച്ചു നോക്കാം, നാളെ തൊട്ട് നമ്മൾക്ക് തുടങ്ങാം എന്നുള്ള മാറ്റൊരു ഒരു ആഗ്രഹം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പൊ അത് ആ ഒരു ഇതിന് കാര്യമില്ല അല്ലെ. അപ്പൊ അതായത് നമ്മുടെ ഉള്ളിൽ നിന്ന്, മനസ്സിൽ നിന്ന് വിരക്തി വരണം എന്നാണ് പറയുന്നത്. അപ്പൊ ഏതിനോട് പ്രത്യേകിച്ച്, അപ്പൊ നമ്മൾക്ക് ഒരു ഭക്ഷണ പദാർത്ഥം മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ വിശപ്പുണ്ട്, അപ്പൊ നമ്മൾ ആ വിശപ്പ് തീർക്കാനായിട്ട് അത് കഴിക്കുന്നു എന്നുള്ള ലെവലിൽ അത് കഴിക്കാൻ പറ്റുന്ന ലെവലിലേക്ക് പോകുക. അത് അത്ര എളുപ്പമൊന്നുമല്ല.
നമ്മളെ കൊണ്ട് ഈസി ആയിട്ട് സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ നമ്മൾക്ക് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ, അത് കഴിക്കാനുള്ള ആഗ്രഹം നമുക്ക് ഉണ്ടാവില്ല, അല്ലെ? എത്ര വിശന്നിരുന്നാലും കൂടി നിവൃത്തിയിലാണ് നമ്മൾ കഴിക്കുന്നത് മാത്രം. പക്ഷെ അങ്ങനെയല്ലാതെ വിശപ്പിനായിട്ടാണ് നമ്മൾ ആഹാരം, നമ്മൾ വിശപ്പ് മാറ്റണം, നമ്മുടെ ശരീരം ഹെൽത്തി ആയിട്ട് നിലനിർത്തണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള ലെവൽ അതിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ, അപ്പൊ അതിനോട് നമ്മൾക്ക് വെറുപ്പില്ല, അതിനോട് ആഗ്രഹമില്ല. ആ ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഉണ്ടാവേണ്ടത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രകൃതി ഗുണങ്ങൾ ഉണ്ടാക്കുന്ന പ്രതികരണങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മള് എന്താണ്, സുഖം വന്നു കഴിഞ്ഞാൽ ദുഃഖം, നല്ല ചൂടുണ്ടെങ്കിലും നമ്മൾക്ക് സങ്കടമില്ല, ഓക്കെ ചൂടുകാലാണ്, ചൂടുണ്ടാവും, അത് എല്ലാവർക്കും ഉള്ളതാണ്, എനിക്ക് മാത്രമുള്ളതല്ല, ഞാൻ സ്പെഷ്യൽ കേസ് അല്ലല്ലോ. അപ്പൊ എല്ലാവരും അനുഭവിക്കുന്നു, ഞാനും അനുഭവിക്കുന്നു. അതുപോലെ തന്നെ തണുപ്പ് വരുമ്പോഴോ എല്ലാവരും അനുഭവിക്കുന്ന തണുപ്പ് ഞാനും അനുഭവിക്കുന്നു. ആ ഒരു ലെവലിൽ നമ്മൾ അത് എല്ലാത്തിനെയും കാണാനായിട്ട് സാധിക്കുക, അതിൽ ടെൻഷൻ ആവാണ്ടിരിക്കുക. അപ്പൊ അതുപോലെ അങ്ങനെയുള്ള ആൾക്കാർ ആത്മനിഷ്ഠനായിട്ട്, അതായത് അതാണ് സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കും, ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, ഇതും കടന്നു പോകും. എന്താണ്, ഭഗവാൻ എനിക്ക് തരുന്ന ചില പരീക്ഷണങ്ങളാണ്, ഈ പരീക്ഷണങ്ങളെ ഞാൻ നേരിടണം, അതിനെ ആ ഒരു ചലഞ്ചായി എടുത്തിട്ട് നേരിടണം എന്നുള്ള ആ ഒരു ലെവലില് നമ്മൾ കാണാൻ സാധിക്കുക. അതുപോലെ അവർക്ക് കല്ലും മണ്ണും, കാരണം ഇവിടെ അവര് ആഭരണങ്ങൾ അണിയാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് സ്വർണ്ണമായ എന്താണ്, വെള്ളിയായാൽ എന്താണ്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഇല്ല. ആഭരണങ്ങൾ നമുക്ക് അണിയാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വർണ്ണാഭരണം വേണം, വെള്ളിയാഭരണം വേണം, അത് മറ്റുള്ളവർ കുറച്ചും കൂടി നന്നായിട്ട് കാണും, ഡയമണ്ട് ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് കാണും തോന്നും. പക്ഷെ എനിക്ക് ആഭരണങ്ങളെ വേണ്ടാന്നുള്ള ഒരാളെ സംബന്ധിച്ച്, ഞാനൊരു തുളസിമാലയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളോട് എനിക്ക് ആഗ്രഹം ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ കുറയും തോറും ആസക്തി കുറയും. അത് എല്ലാത്തിനെയും തുല്യമായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനത്തെ ഒരാളെയാണ് എന്തെന്ന് പറയുന്നത്, ഗുണാതീതൻ. ഗുണാതീതൻ എന്ന് പറയുന്നതാണ് ഈ വസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആള് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിലേക്ക് പോവും. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താം. ഇവിടെ എന്താ പറയുന്നത്, ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ. അപ്പൊ ഏത് പരിതസ്ഥിതിയിൽ വേണമെങ്കിൽ ഭഗവാൻ നമ്മളെ കൊണ്ടുവന്നിട്ടോട്ടെ, ആ അവസ്ഥയിൽ നമ്മൾ ഭഗവത് സേവനം ചെയ്യും എന്നുള്ള ആ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തെത്തും, ബ്രഹ്മപദത്തിലെത്താം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു സ്റ്റോറി ഉണ്ട്. ഒരു 2 വീടുകൾ ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു ബ്രാഹ്മണനാണ്, അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു അമ്പലമുണ്ട്. അപ്പൊ ബ്രാഹ്മണനാണെങ്കിൽ ആ അമ്പലത്തിലെ പൂജാരിയാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പൂജ നടത്തുന്നത് ഭഗവാനാണ്. ഇപ്പോഴും അവിടെ കീർത്തനങ്ങളും എല്ലാം അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ആ ബ്രാഹ്മണന്റെ ഡ്യൂട്ടിയാണ് അത്, ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു, അവരച്ഛനാണ് ചെയ്തിരുന്നത്, ഇപ്പൊ ഈ ബ്രാഹ്മണനാണ് ചെയ്യുന്നത്, ആ അവസ്ഥയാണുള്ളത്. ഓക്കെ, അതിന് തൊട്ടിപ്പുറത്തുള്ളത് ഒരു വേശ്യാവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ ഒരു കുടിലാണ്. അപ്പൊ ആ വീട്ടിലേക്ക് എപ്പോഴും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ബ്രാഹ്മണന്റെ കണ്ണുകൾ എപ്പോഴും അത് കാണുന്നുണ്ട്. അപ്പൊ പറയും, അയ്യോ ഈ സ്ത്രീ ഏത് നരകത്തിലാണോ പോകാനോ ഉദ്ദേശിക്കുന്നത്, എനിക്കറിയില്ല, എത്ര വൃത്തികെട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്, എനിക്ക് കാണാൻ വയ്യ. ഡെയിലി ഈ ബ്രാഹ്മണന്റെ ഉള്ളിൽ ഈ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ പക്ഷെ ആ വേശ്യസ്ത്രീ ആണെന്നുണ്ടെങ്കിൽ ബ്രാഹ്മണനെ കാണുമ്പോൾ എപ്പോഴും എന്താ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ, എത്ര പുണ്യം ചെയ്ത ജന്മാണ്, എനിക്ക് വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ ആ ബ്രാഹ്മണനെ പോലുള്ള ഒരു ജന്മം കിട്ടിയെന്നുണ്ടെങ്കിൽ എത്ര ഭാഗ്യാണല്ലേ. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാം, എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാം. എത്ര ആളുകളാണ് അവിടെ വരുന്നത്, എത്രയോ ആൾക്കാരാണ് ആ ബ്രാഹ്മണന്റെ ഇത് കാരണം കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെയാണ് ആ സ്ത്രീ ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാലം കഴിയുമ്പോൾ അവസാനം എന്താണ്, രണ്ടുപേരും മരിക്കുന്ന അവസ്ഥയിൽ എത്തുകയാണ്. അപ്പൊ രണ്ടുപേർക്കും വാർദ്ധക്യമായിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ ഈ ബ്രാഹ്മണന്റെ അടുത്തേക്ക് യമദൂതന്മാർ വരാണ്. അപ്പൊ യമദൂതന്മാർ ഈ ബ്രാഹ്മണന്റെ അടുത്ത് വരുമ്പോ ബ്രാഹ്മണൻ പറയും, നിങ്ങൾക്ക് തെറ്റിപ്പോയി, എന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്, എന്റെ അടുത്തേക്കല്ല, ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ഇത്ര നാൾ പൂജ ചെയ്തിരുന്ന ആളാണ് എന്ന്. അപ്പൊ പക്ഷെ എന്നിട്ട് നോക്കുമ്പോണ്ട് വിഷ്ണുദൂതര അവിടേക്ക് വന്നു. അപ്പോഴാണ് അപ്പൊ ഈ യമദൂതർ പറയാണ്, നിന്റെ അടുത്തേക്ക് തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കാരണം നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പൂജ ചെയ്തിരുന്നു എന്നുള്ളത് കറക്റ്റ് ആണ്. പക്ഷെ എപ്പോഴും നിന്റെ മനസ്സിലെ ചിന്ത ആ സ്ത്രീയെ ആയിരുന്നു. ആ സ്ത്രീ നരകത്തിൽ പോകും, ആ സ്ത്രീ ചെയ്യുന്ന പാപങ്ങളെ കുറിച്ചിട്ടാണ്. പക്ഷെ ആ സ്ത്രീ ചെയ്യുന്ന പ്രവൃത്തി, ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി ഒരു വേശ്യാവൃത്തി ആണെങ്കിൽ കൂടി അവരുടെ മനസ്സ് പവിത്രമാണ്. അവരെപ്പോഴും നിങ്ങളെ കുറിച്ച്, അതായത് ഭക്തിയുത സേവനത്തെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ പറയുന്നത്, ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെടുന്നത് എന്താണ്, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ലേ. അപ്പൊ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളതല്ല, ഏത് ഭാവമാണ് നമ്മുടെ മനസ്സിലുള്ളത് എന്നുള്ളതാണ് എന്താവേണ്ടത്. നമ്മൾ പുറത്ത് എങ്ങനെ വേണമെങ്കിൽ പ്രൊജക്ട് ചെയ്യാം, നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ ആണെങ്കിലും ചിരിച്ചു കാണിക്കാം എന്ന് വേണമെങ്കിൽ. പക്ഷെ ആക്ച്വലി നമ്മുടെ ഉള്ളിലെ വികാരങ്ങൾ എന്താണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് സത്വഗുണത്തിന് മേലെ നമ്മൾക്ക് പോകേണ്ടത്.
ഇതാ ഇവിടെ ഒരു രത്നാകരന്റെ ഇതാണ് ഇവിടെ കാണിക്കുന്നത്. വാൽമീകി അറിയാമല്ലേ? അവര് മൃഗാരിയുടെ മാതിരി തന്നെയാണ് ഇതും. കാട്ടാളനായിരുന്നു. നാരദരുടെ ഉപദേശം അനുസരിച്ച് നാമം ചൊല്ലിയിട്ട് എന്താണ് ആ ഒരു എന്താ ശുദ്ധഭക്തനായിട്ട് മാറി, വാൽമീകിയായിട്ട് മാറിയിട്ട് രാമായണം എഴുതിയില്ലേ? അപ്പൊ ഈ ഇതാണ് പറയുന്നത്. അപ്പൊ ഏത് ഒരു ശുദ്ധഭക്തന്റെ സമ്പർക്കം കൊണ്ട് ഏതൊരു അധമ അവസ്ഥയിൽ നിന്നും ഒരു ശുദ്ധ ഭക്ത രൂപത്തിലേക്ക് മാറാനായിട്ട് സാധിക്കും എന്നുള്ളതിന്റെ എക്സാമ്പിളുകളാണ് ഇവിടെയൊക്കെ കാണുന്നത്. നമ്മൾ എന്താ മനസ്സിലാക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഏതെങ്കിലും നമ്മൾ ഒരു പക്ഷേ നമുക്ക് പറയാൻ കൊള്ളാത്ത ഒരു അവസ്ഥയിലായിരിക്കാം നമ്മളുള്ളത്. നമ്മൾക്ക് അറിയുന്ന ഇതിൽ ഓരോരുത്തർക്കും അറിയില്ല. ഓരോരുത്തർക്കും അറിയാം അവർ എത്ര ചീത്ത പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്, എത്ര ചീത്ത വിചാരങ്ങൾ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ആ അവസ്ഥയിൽ നിന്നും ഒരു ശുദ്ധ ഭക്തന്റെ അവസ്ഥയിലേക്ക് നമ്മൾക്ക് ഓരോരുത്തർക്കും മാറാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ കഥകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതാണ് ഇതിൽ നമ്മൾ പറയുന്നത്. 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോവാനാണ് നമ്മുടെ പരിശ്രമം വേണ്ടത്. അത് ഈ ജന്മത്തിൽ തന്നെ സാധിക്കും. ഇത്ര എന്താണ് അധമ രീതിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും അതേ ജന്മത്തിൽ തന്നെ ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേകൃഷ്ണ മന്ത്രം കൊണ്ട് നമ്മൾക്ക് മനസ്സിനെ പ്യൂരിഫൈ ചെയ്ത് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനിലെത്താം എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും ക്വസ്റ്റ്യൻസ് എടുത്തോളൂ കേട്ടോ. എന്താണ് ചോദ്യം? ആദ്യത്തെ ചോദ്യം എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ആദ്യ പിതാവ് എന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? അതേത് ശ്ലോകമാണ്? സർവയോഗിഷ്ഠ കൗന്ദയ, അതല്ലേ? അതെ അതെ, അത് അവസാനം പറയുന്നുണ്ടല്ലോ. സർവയോഗിഷ്ഠ കൗന്ദയ പ്രതാപിതാന്ന് പറഞ്ഞിട്ട് വരുന്നില്ലേ? ആ ശ്ലോകം തന്നെയാണ് കേട്ടോ. അതാണ്. അടുത്തത്, ആകെ എത്ര തരം ജീവാത്മാക്കളുണ്ട്? 84 ലക്ഷം. 84 ലക്ഷം. 84 അല്ല, 84 ലക്ഷം ട്ടോ. ലക്ഷം എന്ന് പറയണം. ഇനി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാം? ഇനി അടുത്തത്, തേനീച്ച ഏത് ഗുണത്തിൽ പെടുന്നു? സത്വഗുണം കൊണ്ട് എന്താ നമ്മൾക്ക് ഉണ്ടാവുന്നത്? പ്രകാശമാനവും എല്ലാ പാപങ്ങളിലും സുഖത്താലും ജ്ഞാനത്താലും ബന്ധപ്പെട്ടവരാണ്. അത് തന്നെയാണ് ആക്ച്വലി. ഇനി ശ്ലോകം 14-26 എന്താണ് പറയുന്നത്? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ സാധിക്കും എന്നാണ് പറയണത്, അല്ലെ? അതുപോലെ തന്നെ താമസ സ്വഭാവയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? കർമ്മണ്യത, പ്രമാദം, അലസത, മൗഢ്യം, ഇതൊക്കെയാണ് വേണ്ടത്, അല്ലെ? എപ്പോഴും സന്തോഷമായിരിക്കും, ആരോടും ദേഷ്യപ്പെടില്ല. ഹരേ കൃഷ്ണ. സത്വഗുണത്തല്ലേ മാതാജി? സത്വഗുണത്തിന് എന്തൊക്കെയാ വരിക? പറയൂ. സന്തോഷമായിരിക്കും, എല്ലാരോടും സന്തോഷമായിട്ട് പ്രവർത്തിക്കും. അതിൽ ഇതിൽ പറയുന്ന ശ്ലോകത്തിലുണ്ട്, മൗഢ്യം, അലസത എന്ന് പറഞ്ഞിട്ട് വരുന്നില്ലേ? ഒരു ശ്ലോകം വരുന്നില്ലേ? അതെ, അതാണ് അതാണ് തമോ ഗുണത്തിന്റെ ചോദിച്ചത്. ഇനി രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അതാണ് കറക്റ്റാണ് പ്രഭു, അത് തന്നെയാണ് കേട്ടോ. അളവറ്റ എന്താ രജോ ഗുണത്തിലാണ് നമ്മൾക്ക് എല്ലാത്തിനോടുള്ള ഒരു ആഗ്രഹങ്ങൾ കൂടും. അതായത് അതുകൊണ്ടാണ് പ്രവൃത്തി എന്നുള്ളതാണ് രജോ ഗുണം. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഈ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ പറയാന്നുള്ളതിനേക്കാളും കൂടുതൽ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ എന്താണ് ഒരുപാട് ഭൗതികാഗ്രഹങ്ങൾ കൊണ്ട് ഒരുപാട് നമ്മൾ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്. തമോ ഗുണത്തിൽ വരുന്നത് മൗഢ്യവും അജ്ഞാനവുമാണ് തമോ ഗുണത്തിന്റെ ഇതെന്ന് പറയുന്നത്. ഈ രജോ ഗുണത്തിൽ വരുമ്പോ അതെന്തായി മാറുന്നു? നല്ല ഗുണം. അതെ, അളവറ്റ തൃഷ്ണ വരും. അതാണ്, ആഗ്രഹം കൂടുതലാണ് അവിടെ. ഇനി അടുത്തത്, ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം.
ഇനി 14:1 ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? 14:1 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്. സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റിയിട്ട്. അപ്പം ഋഷികളെല്ലാം പരിപൂർണത നേടിയിട്ടാണ് ആ ജ്ഞാനത്തെ കുറിച്ചിട്ട് പറഞ്ഞു തരാം എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ? ബ്രഹ്മാവ് വരുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം മാതാജി. ഹരേ കൃഷ്ണ. ബ്രഹ്മാവ് വാഴുന്നത്. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ.